എന്നാൽ ദിവ്യശക്തിയെ എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കാനാകും. അങ്ങനെയാണോ? ഓക്കെ. എന്റെ ദിവ്യശക്തിയാണ്, മായാശക്തിയല്ല. മായാശക്തി അല്ല അല്ല മാതാജി, മായാശക്തി എന്നും ഉണ്ടല്ലോ. അഭൗതികമായ ത്രിഗുണങ്ങളുടെ മായാശക്തിയെ അതിജീവിക്കുവാൻ പ്രയാസമാണ്. എന്നാൽ എന്നെ തന്നെ ഭജിക്കുന്ന ഒരാൾക്ക് അത് നിഷ്പ്രയാസം സാധിക്കാം. ത്രിഗുണങ്ങൾ അടങ്ങിയ അഭൗതികമായ ത്രിഗുണങ്ങൾ അടങ്ങിയ മായാശക്തിയെ അതിജീവിക്കാം. അങ്ങനെ അർത്ഥത്തിനകത്ത് അങ്ങനെ വെച്ച് ഞാൻ പഠിച്ചത്, അന്യാർത്ഥത്തിനകത്ത് വെച്ച് നോക്കണേ. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്ത ആളത്തില് അഞ്ച് വായിച്ചിട്ടില്ല. ജഗത്. അതല്ല മാതാജി, 14. അല്ല, അത് ഞാൻ വായിച്ചില്ല, അതുകൊണ്ട് വായിച്ചതാണ്. ആദ്യത്തെയോ? അച്ഛാ, ഓക്കെ ഓക്കെ ഓക്കെ. ഇവയ്ക്ക് പുറമെ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ദുഷ്കൃതി കൂടെയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ ഉത്കൃഷ്ട ശക്തി, ദുഷ്കൃതിയല്ല, ഉത്കൃഷ്ട ശക്തി ഉണ്ടെന്ന മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടെയുണ്ട്. മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. 14 ഞാൻ വായിക്കട്ടെ. ദൈവീ ഹേഷ്യാം ഗുണമയീ മമ മായാ ദുരത്യയ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഓക്കെ, ലളിത മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 14. ദൈവീ ഹേഷ ഗുണമയീ മമ മായാ ദുരത്യയ മാമേവ യേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. വിവർത്തന. ശ്രീല പ്രഭുപാദ് ജയ്. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം 14 ഗുണമയേ മാമേവേ പ്രപദ്യന്തേ മമമായ നെറ്റ്വർക്ക് ഇല്ല. 3 പ്രകൃതികൾ അടങ്ങിയ ഈ സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് തെറ്റിപ്പോയി. ഇപ്പൊ കേൾക്കാമോ? തെറ്റിപ്പോയെന്നാ പറഞ്ഞേ. തെറ്റിപ്പോയോ? തെറ്റില്ല, നെറ്റ്വർക്ക് പ്രശ്നം. ഇടയിൽ ബ്രേക്ക് ആയിട്ടൊക്കെ കേൾക്കുന്നു. ബ്രേക്കായി, അതുകൊണ്ട് എന്തോ പറഞ്ഞത് കേട്ടില്ല. അടുത്ത ആള് വായിക്കോ? ചെല്ലട്ടോ. ദേവീ ഹേഷാ ഗുണമയീ മമ മായാ ദുരത്യയ മാമേവയേ പ്രപദ്യന്തേ മായാമാതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുവാൻ പ്രയാസമാണ്. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസമാണ്. കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണവ് മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവി ഋഷാ ഗുണമയീ മമ മായാ ദുരധ്യയ മാമേവായേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഹരേ കൃഷ്ണ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഹരേ കൃഷ്ണ. ആയിക്കട്ടെ മാതാജി.
ദേവി ഹേഷാ ഗുണമയേ മമ മായാ മാമേവയെ പ്രപദ്യന്തേ മായാമേതാന്തരന്തിയെ. 3 പ്രകൃതി ഗുണങ്ങളടങ്ങിയ എന്റെ ശക്തിയെ അതിജീവിക്കുവാൻ എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഹരേ കൃഷ്ണ. അടുത്താണ്. മാതാജി നമുക്ക് തുടങ്ങാമോ? ഹരേ കൃഷ്ണ തുടങ്ങാമോ? ഓക്കെ മാതാജി, സ്റ്റാർട്ട് ചെയ്യാം. 56 എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. മാതാജി, പ്രണാമം മാതാജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണൻ നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തി ഭഗവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ വിദായ കൃപപ്രദായിനെ ഗൗരവദാധാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ശശിരാധ ഗോവിന്ദമന്ദിർ റെസ്പോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹോസ്റ്റ് ചെയ്യും. ഹരേ കൃഷ്ണ. എല്ലാവരും നന്നായിട്ട് ഫോക്കസ്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. നമ്മളിന്ന് അടുത്ത 8ാമത്തെ അധ്യായത്തിലേക്കാണ് നടക്കുന്നത്. എന്താണ്? അക്ഷര ബ്രഹ്മയോഗ അല്ലെങ്കിൽ പരമപദ പ്രാപ്തി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അധ അഷ്ടമോധ്യായഃ ബ്രഹ്മപദ പ്രാപ്തി അക്ഷര ബ്രഹ്മയോഗം. ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിലെ ലാസ്റ്റ് ശ്ലോകം എന്തായിരുന്നു? എല്ലാവരും പഠിച്ച കഴിഞ്ഞ അധ്യായത്തിലെ ഹരേ കൃഷ്ണ. ഇപ്പൊ നിങ്ങൾ അതാണ് വായിച്ചുകൊണ്ടിരുന്നത് അല്ലേ? ഇപ്പൊ 2 ശ്ലോകങ്ങൾ വരുന്നുണ്ട്. ഇച്ഛാദേശ എല്ലാം 29 30. ജരാമരണമോക്ഷായ മാമാശ്രിതേദന്തിയെ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണം അധ്യാത്മം കർമ്മചാഖിലം സാധിഭൂതാദി ദൈവം മാം സാധിയജ്ഞം ചെയ്യേ വിദുഹു പ്രയാണകാലേ അഭിചമാം തേ വിദുരിത്ത ചേതസഹ. അപ്പൊ ഭഗവാൻ കുറെ പുതിയ പുതിയ വാക്കുകളൊക്കെ അതില് പറഞ്ഞിരുന്നു അല്ലെ? ആരെങ്കിലും ശ്രദ്ധിച്ചോ പുതിയ വാക്കുകൾ ഏതൊക്കെയാണെന്ന്? അവസാനം കുറെ പുതിയ വാക്കുകൾ കേട്ടായിരുന്നു അല്ലെ? അഭിജ്ഞ. പിന്നെ ഏതാണ്? മധ്യാത്മം, അധ്യാത്മ. പിന്നെ സാധിഭൂതാദി ദൈവം, ആദിദൈവം, ആദിയജ്ഞം. പിന്നെ ഏതൊക്കെയാണ്? ആദിഭൂതം, ആദിയജ്ഞം,
പിന്നെ ഏത് വന്ന പ്രയാണകാലേ ആ യുദ്ധ വിദുർയുക്തചേതന ആ യുദ്ധചേതസഃ ബ്രഹ്മ അല്ലേ, ആധ്യാത്മ, കർമ്മം അല്ലേ, പിന്നെ ഏതാ വരുന്നത് അവസാനം മരണത്തിനെ കുറിക്കുന്ന കാര്യം അല്ലെ. ആ സമയത്ത് മരണമോക്ഷായ ഓർക്കോ എന്നുള്ളതാണ് അല്ലെ. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഈ 8-ാം അധ്യായം വരുന്നത്. അപ്പൊ അവസാനത്തെ 2 ശ്ലോകങ്ങളില് ശ്രീകൃഷ്ണൻ പറഞ്ഞ പുതിയ പുതിയ വാക്കുകളൊന്നും അർജുനന് മനസ്സിലായിട്ടില്ലായിരുന്നു. അത് പുതിയ വാക്കുകളാണ് അല്ലെ. അപ്പൊ ബ്രഹ്മ എന്താണ്, അധ്യാത്മ എന്താണ്, അതിഭൂതം എന്താണ്, അതിദൈവം എന്താണ്, അതിയജ്ഞം എന്താണ്, പ്രയാണകാലം എന്താണ് അല്ലെ, പിന്നെ ശരീരത്തിൽ എങ്ങനെ കുടികൊള്ളുന്നു ഭഗവാൻ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒന്നും അർജുനന് മനസ്സിലായിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു 8 ചോദ്യങ്ങൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അർജുനന് മനസ്സിലായിട്ടില്ല. അപ്പൊ ഈ 8 ചോദ്യങ്ങൾ ആദ്യമേ തന്നെ അർജുനൻ 8-ാമത്തെ അധ്യായത്തില് ചോദിക്കുന്നുണ്ട്. അതില് ആദ്യത്തെ 7 ചോദ്യങ്ങൾക്കുള്ള മറുപടി ഒറ്റ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞു തീർക്കുന്നുണ്ട്. 8-ാമത്തെ ചോദ്യത്തിനുള്ള മറുപടി ഈ അധ്യായം മുഴുവനായിട്ട് വരുന്നു മറുപടി. അപ്പൊ ഈ 8-ാമത്തെ അധ്യായം മുഴുവൻ കവർ ചെയ്യുന്നത് ഏതാണ്, 8-ാമത്തെ ചോദ്യത്തിനുള്ള മറുപടിയാണ്. പ്രയാണകാലേ എന്നുള്ളതിന്റെ മറുപടി പ്രയാണകാലേ അല്ലെ. ബാക്കിയെല്ലാം ഒറ്റ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞു തീർക്കാനായിട്ട് സാധിച്ചു. അതിന് പുറമെ ഇതില് യോഗ മിശ്ര ഭക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. യോഗയും ഭക്തിയും കൂടെ മിശ്രിതമായിട്ട് വരുന്നത്. യോഗ മിശ്ര ഭക്തി, ഇവിടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ എന്താ, ശുദ്ധ ഭക്തിയെ കുറിച്ചും ആത്മാവിന്റെ ലക്ഷ്യം എന്താണ് അല്ലെങ്കിൽ ഭാവി എന്താണ്, അതായത് ശരീരം കഴിയുമ്പോൾ ആത്മാവിന്റെ ഭാവി എന്തായിരിക്കാം എന്നതിനെ കുറിച്ചും എല്ലാം ഭഗവാൻ ഈ അധ്യായത്തില് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് അല്ലെ. അപ്പൊ പ്രയാണകാലേ, നമ്മൾ ശരീരം ഉപേക്ഷിക്കുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അപ്പൊ നമ്മുടെ ആത്മാവ് എവിടെ എത്തിച്ചേരും എന്നുള്ളത് ഒരു പ്രധാന കാര്യം. പിന്നെ യോഗ മിശ്ര ഭക്തി എന്താണ്, അതെങ്ങനെയാണ്, അതിന്റെ ഫലം എന്താണ്, ശുദ്ധ ഭക്തി എന്താണ്, പിന്നെ ആത്മാവിന്റെ ലക്ഷ്യം എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത് ഈ അധ്യായത്തില്. അപ്പോ ഇതിൽ നമ്മൾ കൃഷ്ണൻ അപ്പോ ഇതെന്താണ്, പരമ പദപ്രാപ്തി അല്ലെങ്കിൽ എന്താണ് അക്ഷര ബ്രഹ്മ യോഗ അല്ലെ. അതാണ് കൃഷ്ണ രാധ ഗോവിന്ദക്ക് ജയ്. അതിന്റെ സമ്മറി ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1 മുതൽ 3 വരെയുള്ള ശ്ലോകം. ഇത് നമ്മൾ 7-ാം അധ്യായത്തിൽ പഠിച്ച കാര്യങ്ങളാണ്. അതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ആധ്യാത്മിക ശക്തിയും പിന്നെ ഇതാണ് ഭൗതിക ശക്തി എന്താണ്, ത്രിഗുണങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു, ദുഷ്കൃതികൾ ആരൊക്കെയാണ്, സുഹൃത്തുക്കൾ ആരൊക്കെയാണ്, അജ്ഞാനികളായിട്ടുള്ളവർ ദേവന്മാര് ശരണം പ്രാപിക്കും, പിന്നെ അവ്യക്തഗതവാദികൾ ആരാണ്, അവരെവിടെ എത്തും, പിന്നെ എന്താണ് ജീവാത്മാക്കളും മോഹിതരായി ജനിക്കുന്നത് വ്യാമോഹത്തിലാണ്. അപ്പൊ അവരെങ്ങനെയാണ് ഭഗവത് ജ്ഞാനം നേടുന്നതും മുക്തി ലഭിക്കുന്നതും അവർക്ക് എന്നുള്ളതാണ് നമ്മൾ 7-ാമത്തെ അധ്യായത്തില് പഠിച്ചത്. ഈ അധ്യായത്തില് 8-ാം അധ്യായത്തിൽ 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങൾ അർജുനന്റെ ചോദ്യങ്ങൾക്ക് 8 ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ, അതിനുള്ള മറുപടിയാണ്. കൃഷ്ണനോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് 5 മുതൽ 8 വരെയുള്ള ശ്ലോകത്തില് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നത് എങ്ങനെയാണ്, അതായത് കൃഷ്ണസ്മരണ, മരണസമയത്ത് കൃഷ്ണസ്മരണ ഉണ്ടായാല് നമുക്ക് എന്ത് ഗുണം കിട്ടും എന്നുള്ളതാണ്. അടുത്ത 9 മുതൽ 13 വരെയുള്ള ശ്ലോകങ്ങൾ ഭഗവത് സ്മരണം ഏതാണ്, ധ്യാന മാർഗം. നമ്മൾ അഷ്ടാംഗ മാർഗമൊക്കെ പഠിച്ചായിരുന്നു അല്ലെ. അതാണ് ധ്യാന മാർഗം എന്ന് പറയുന്നത്. അതിലൂടെ എങ്ങനെ ഭഗവത് സ്മരണ അല്ലെങ്കിൽ കൃഷ്ണ സ്മരണ ഉണ്ടാകും, അതിന്റെ പരിശീലനം എങ്ങനെയാണ്, പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അടുത്ത പറയുന്നത് 14 മുതൽ 16 വരെയുള്ള ഇതില് നമ്മൾ ഏതും കൂടെ പഠിക്കാം. ഷഡ്ചക്ര യോഗയുടെ ഫലങ്ങൾ പഠിക്കാം. പിന്നെ അതിൽ തന്നെ യോഗ മിശ്ര ഭക്തി അതും ഇതിൽ തന്നെ പഠിക്കുന്നത്. ഏതിലാണ്,
9 മുതൽ 13 വരെയുള്ളതിലാണ് യോഗയും. പിന്നെ എന്താണ് ഷഡ്ചക്ര യോഗയാണ് അതിൽ വരുന്നത്. യോഗ എന്ന് പറയുമ്പം ഷഡ്ചക്രങ്ങൾ യോഗ ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കും. പിന്നെ യോഗയും ഭക്തിയും കൂടെ കൂടിക്കലർന്നാലുള്ള ഗുണങ്ങൾ എന്താണ് എന്നുള്ളതെല്ലാം ഈ 9 മുതൽ 13 വരെയുള്ള ശ്ലോകത്തിലാണ്. 14 മുതൽ 16 വരെയുള്ള ശ്ലോകത്തില് ശുദ്ധ ഭക്തിയിലൂടെ കൃഷ്ണസ്മരണ, അതായത് കേവല ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. കേവല ഭക്തി. 17 മുതൽ 22 വരെയുള്ളതില് എന്ത് പറയുന്ന ഭൗതിക ആധ്യാത്മിക ആയിട്ടുള്ള പിന്നെ താരതമ്യം, രണ്ടിന്റെയും താരതമ്യം, ഭൗതികമായിട്ടുള്ളത് ആധ്യാത്മികമായിട്ടുള്ളത് ലോകങ്ങളുടെ താരതമ്യ പഠനമാണ് അവിടെ നടത്തുന്നത്. പിന്നെ ആധ്യാത്മിക ലോകത്തിന്റെ മഹത്വം എന്താണെന്ന് പറയുന്നു. അതായത് പരമോന്നത ധാമത്തിന്റെ വർണ്ണനയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അവസാനമായിട്ട് വരുന്നത് പരമോന്നത പ്രാപ്തിക്കായുള്ള, അതായത് ഭഗവത് ധാമത്തിൽ എത്താനുള്ള ഭക്തിയുടെ പരമാധികാരം എന്ന് വെച്ചാൽ മറ്റ് യോഗകളെക്കാൾ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഏത് തന്നെയാണ്? ഭക്തിയോഗ തന്നെയാണ്. അപ്പൊ ഭക്തിക്ക് പരമാധികാരം ഉണ്ട്. എല്ലാത്തിനെയും പരാജയപ്പെടുത്തി എളുപ്പത്തിന് ശുദ്ധ ഭക്തിയിലെത്തുന്നവർക്ക് ധാമത്തിലെത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദത്തിന്റെ അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ നൽകിയ മറുപടിയാണ് 1 മുതൽ 4 വരെയുള്ള ചോദ്യങ്ങൾ, ശ്ലോകങ്ങൾ. ഇവിടെ അർജുനൻ ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം കൂടെ വായിച്ചു പോകാം അല്ലേ? അർജുന ഉവാച ചോദ്യങ്ങളാണ്. കിം, കിം എന്ന് വെച്ചാൽ എന്താണെന്നുള്ള, എല്ലാത്തിലും കിം കിം വരും. കിം തദ് ബ്രഹ്മ, കിം അധ്യാത്മം, കിം കർമ്മ പുരുഷോത്തമ, അതിഭൂതം ച കിം പ്രോക്തം, അതിദൈവം കിമുച്യതേ. അപ്പൊ എന്താണ് ഓരോന്നും? അതിദൈവം എന്ന് പറയുന്നത് എന്താ? അതിഭൂതം എന്താണ്? കർമ്മം എന്താണ്? അധ്യാത്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? അടുത്തും പറയുന്നു അധിയജ്ഞ കഥം ഗോത്രം ദേഹേയസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോ വസി നിയതാത്മഭിഷേ. അപ്പൊ ഇതൊക്കെ എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരൂ. അതിനെ ചോദിക്കുന്നു. അല്ലെ കൃഷ്ണ, പുരുഷോത്തമ, പല പേരുകൾ അവിടെ വരുന്നത് അല്ലെ? മധുസൂദന, പുരുഷോത്തമ എന്നൊക്കെ ഓരോ പേരുകളിലാണ് ഭഗവാനെ വിളിക്കുന്നത്. അപ്പൊ കൃഷ്ണ എന്താണ് കഴിഞ്ഞതില് കൃഷ്ണൻ എന്തൊക്കെ പറഞ്ഞു? പുതിയ പുതിയ വാക്കുകൾ പറഞ്ഞു. അതൊക്കെ എന്താണ് എന്നാണ് ചോദിക്കുക. ഇതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്താണ്? ഭൗതിക പ്രപഞ്ചം എന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? അപ്പൊ അങ്ങനെ 8 ചോദ്യങ്ങളാ ചോദിച്ചത്. മധുസൂദന, മധു എന്ന അസുരനെ വധിച്ചയാളല്ലേ? ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഇവിടെ അങ്ങയെ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അപ്പൊ ഭഗവാനാണ് ശ്രീകൃഷ്ണൻ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഹരികൃഷ്ണ. അപ്പൊ ഇത് കഴിഞ്ഞ റെഫറൻസ് ആണ്. 29ഉം 30 ശ്ലോകങ്ങള്. അപ്പൊ ഇത് നമ്മൾ പഠിച്ചല്ലേ? ജരാമരണ മോക്ഷായ മാമിസ്വര്യ യദന്തിയെ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണം അധ്യാത്മം കർമ്മചാലിത. അപ്പൊ ആ വാക്കുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിദൈവം, സാധിയജ്ഞം, പ്രയാണകാലെ എന്നുള്ള വാക്കുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ചോദ്യങ്ങൾ ഇവിടെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്? അധ്യാത്മം, അതായത് ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് ആത്മാവെന്നാണ് ഇവിടെ വിശദീകരണം കൊടുത്തിരിക്കുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് ഏതായിട്ട് പറയുന്നത്? അധ്യാത്മം, അതായത് സ്വഭാവം എന്നാണ്. ജീവസത്ത ഭൗതിക ശരീരവുമായി ബന്ധമില്ലാതെ എന്ത് ചെയ്യുന്ന ഇല്ലാത്തതാണ്. അപ്പൊ അത് കാരണം എന്താണ്? നാശമില്ലാത്തതാണ് ജീവനും അല്ലെ? അക്ഷരമാണ്, നാശമില്ലാത്തതാണ്. അതീന്ദ്രിയമാണ് ജീവസത്ത അല്ലെ? അത് ഭൗതിക ശരീരവുമായി ബന്ധപ്പെട്ട് വരുമ്പോഴാണ് എന്ത് വരുന്നത്? ത്രിഗുണങ്ങളിൽപ്പെട്ട് ബദ്ധാത്മാവായിട്ട് മാറുന്നത് അല്ലെ? അപ്പൊ ഈ ഭഗവാന്റെ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ആത്മാവിനെയും ചില സ്ഥലങ്ങളിൽ ബ്രഹ്മം എന്ന് പറയുന്നുണ്ട്.
കാരണം എന്താണ്? യഥാർത്ഥ ബ്രഹ്മത്തിനെ നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നു? പരബ്രഹ്മം എന്ന് വിളിക്കും അല്ലെ? പരമാത്മാവ് പരബ്രഹ്മം എന്ന് വിളിക്കും. അങ്ങനെ ചില അവസ്ഥകളിൽ നമ്മൾ എന്താണ്? ഭഗവാന്റെ ഗുണങ്ങളോട് കൂടിയ അതായതുകൊണ്ട്, ആത്മാവ് ഭഗവാന്റെ ഗുണങ്ങളോട് കൂടിയതായതുകൊണ്ട് ജീവാത്മാവിനെയും ജീവസത്തെയും ഏത് പേരിൽ വിളിക്കാറുണ്ട്? ബ്രഹ്മ എന്നുള്ള പേരില്, ബ്രഹ്മം എന്ന പേരില് വിളിക്കും. ബ്രഹ്മാവല്ല, ബ്രഹ്മം എന്ന പേരില് വിളിക്കാം. അപ്പൊ ഇവിടെ ഏതാണ്? ഭഗവാനെയും റെപ്രസെന്റ് ചെയ്ത് പറയാം, അല്ലെങ്കിൽ ജീവസത്തെയും പറയാം. എന്താണെങ്കിലും ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് ഏതായിട്ട് പറയുന്നത്? ആത്മാവ് അല്ലെങ്കിൽ അധ്യാത്മം എന്ന് പറയുന്ന ആത്മാവ്. അപ്പൊ അത് ജീവസത്തയാണ് അല്ലെ? അപ്പൊ അവിടെ ബ്രഹ്മം എന്ന് പറഞ്ഞിരിക്കുന്നത് ജീവസത്തെ എന്താണ് ഉദ്ദേശിച്ചിട്ടാണ്. അടുത്ത് പറയുന്ന കർമ്മം എന്താണ് എന്നാണ്. കർമ്മം നമ്മൾ ഫലോദിഷ്ട കർമ്മം അല്ലെ? കാമ്യകർമ്മം എന്നാണ് നമ്മൾ അതിനെ പറയുന്നത് അല്ലെ? അപ്പൊ കാമ്യകർമ്മം ചെയ്യുമ്പോൾ അതിനെന്ത് കിട്ടുന്നു? ഭൗതിക ശരീരത്തിലും വികാസത്തിനും വേണ്ടി വരുന്ന പ്രവർത്തനങ്ങളാണ്. നമുക്ക് കാമ്യകർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കാരണം എന്താണ്? നമുക്കിപ്പോ ഹെൽത്ത് വേണം അല്ലെ? നമ്മുടെ ആരോഗ്യം ഉണ്ടാകണം. അപ്പൊ ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ആത്മാവിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ, സംരക്ഷിക്കാനായിട്ട് പറ്റും അല്ലെ? അങ്ങനെ പ്രൊട്ടക്ട് ചെയ്താലേ നമുക്ക് കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യണമെങ്കിൽ നമുക്ക് ആരോഗ്യം വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുന്നത് ഫലോദിഷ്ട കർമ്മങ്ങളാണ്. അത് ഭൗതിക വികാസത്തിന് വേണ്ടിയിട്ട് തടസ്ഥ ശക്തി അല്ലെങ്കിൽ ആത്മാവ് ചെയ്യുന്ന കാമ്യകർമ്മങ്ങളാണ്. അപ്പൊ കാമ്യകർമ്മങ്ങൾ അത് പുണ്യഫലങ്ങൾ ഉണ്ടാക്കുന്നതും ആയിരിക്കും, ചിലത് പാപഫലങ്ങളും ഉണ്ടാക്കും അല്ലെ? പുണ്യഫലങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഉന്നത ലോകങ്ങളിലേക്ക് പോകും. പുണ്യഫലം തീരുമ്പോൾ നമ്മൾ വീണ്ടും കർമ്മഭൂമിയായ ഭൂമിയിലേക്ക് തിരിച്ചു വരാന് സാധിക്കും. തിരിച്ചു വരും, വീണ്ടും നമ്മൾ കർമ്മം ചെയ്യും. അപ്പൊ വേറൊരു ശരീരത്തില് പ്രവേശിക്കും. അതാണ് ദേഹാന്തര പ്രാപ്തി. നമ്മൾ ഇതൊക്കെ കേട്ട വാക്കുകളാണ് അല്ലെ? ദേഹാന്തര പ്രാപ്തി എന്ന് നമ്മൾ പറയുന്നത്. അപ്പം ദേഹാന്തര പ്രാപ്തിക്ക് ഇടയാകും. അപ്പൊ നമ്മൾ ഈ പഞ്ചാഗ്നി എന്ന് പറയുന്ന അതൊക്കെ അനുസരിച്ച് നമ്മൾ ഒരു ലൈഫ് സർക്കിളൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ? വേദങ്ങൾ, പിന്നെ അതിൽ നിന്ന് എന്താണ്? നമ്മൾ വിത്തുകൾ കിട്ടുന്നു, കൃഷി ചെയ്യുന്നു, ഫലമുണ്ടാകുന്നു, അത് നമ്മൾ ഭഗവാന് നിവേദിക്കുന്നു, എന്നിട്ട് നമ്മൾ കഴിക്കുന്നു എന്നൊക്കെയുള്ള ഒരു ലൈഫ് സൈക്കിള് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ അതിവിടെ പഞ്ചാഗ്നി വിദ്യയില് അവിടെ ഇതൊക്കെ വരുന്നുണ്ട്. അതിപ്പോ നിങ്ങൾ പഠിക്കണമെന്നില്ല, എന്നാലും നമ്മൾ എന്താണ്? ഭഗവാന് എന്ത് ചെയ്യണം? എന്തായാലും ഭഗവാന് നമ്മൾ നിവേദ്യങ്ങൾ അർപ്പിക്കണം. അപ്പൊ നിവേദ്യങ്ങൾ അർപ്പിക്കുക നമ്മുടെ ഭക്തിയുത സേവനത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അപ്പൊ കർമ്മം എന്ന് പറയുമ്പോൾ അതില് ഭക്തിയുത സേവനവും വരും, പിന്നെ ഏതും ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളും വരും. പുണ്യ പാപഫലങ്ങൾ കിട്ടുന്നതും വരും, പിന്നെ ഭക്തിയുത സേവനവും കർമ്മത്തിൽ വരും. മൊത്തത്തില് കൂടുതലായിട്ട് നമ്മൾ ഭക്തിയിലോട്ട് എത്തിയില്ലെങ്കിൽ അത് കാമ്യകർമ്മമായിരിക്കും. അടുത്ത് വരുന്നത് അതിഭൂതം. അതിഭൂതം എന്ന് പറയുന്നത് പ്രകൃതിയാണ്, ഭൗതിക ആവിർഭാവത്തെയാണ് ഇവിടെ അതിഭൂതം. ഭൂതം എന്ന് പറയുമ്പം ഇതാണ് പ്രകൃതി, ഭൗതിക പ്രകൃതി എന്ന് നമ്മൾ വിചാരിച്ചോളണം. ഇനിയും പലയിടത്തും വരും. അപ്പൊ അത് ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതി എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതാണ് അല്ലെ? അപ്പൊ നമ്മൾ തന്നെ ഭൗതിക പ്രകൃതിയുടെ ഒരു ഭാഗമാണ് ജീവസത്ത എന്ന് പറയുന്ന. നമ്മുടെ ശരീരത്തിൽ തന്നെ 6 വിധ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ പഠിച്ചില്ല 6 വിധ മാറ്റങ്ങൾ? ഓർമ്മയുണ്ടോ? ജനിക്കുന്നു, വളരുന്നു, ഉദരത്തിൽ ജനിക്കുന്നു, ഭൂമിയിൽ പിറക്കുന്നു, വളരുന്നു, ചിലതെല്ലാം ചെയ്യുന്നു, ക്ഷയിക്കുന്നു, കാലയളവിനുള്ളിൽ മറയുന്നു. നമ്മൾ 6 തരം ചേഞ്ചസ് എന്ന് വെച്ചാൽ വയസ്സാകുന്നു, ക്ഷീണിക്കുന്നു, മരിക്കുന്നു അല്ലെ? അപ്പൊ 6 തരം ചേഞ്ചസ് അവിടെ അങ്ങനെ വരും. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഭാഗമായി നമ്മൾ കാണുന്ന ചേഞ്ചസ് ഭൗതിക പ്രകൃതിയിലും കാണുന്നുണ്ട്. നമുക്കറിയാം ഭൗതിക പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതാണ് അതിഭൂതം എന്ന് പറയുന്നത്. പിന്നെ ദൈവം എന്ന് പറയുന്നത് പരമോന്നത ദേവതയാണ്, അതായത് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ വിരാട് രൂപത്തെയാണ്, വിശ്വരൂപത്തെയാണ് ഇവിടെ ഏതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? അതിദൈവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദേവന്മാരുടെ എല്ലാവരും നമ്മൾ വിശ്വരൂപത്തിൽ കണ്ടു. എല്ലാ ദേവന്മാരും എല്ലാവരും ഉണ്ട്, മനുഷ്യരും എല്ലാവരും അതിലുണ്ട് അല്ലെ?
അപ്പൊ ഈ ഭൗതിക പിന്നെ എന്താണ് പ്രകൃതിയിലുള്ള ഭൗതിക ലോകത്തുള്ള എല്ലാ ദേവന്മാരെയും ദേവിമാരെയും എല്ലാവരെയും മനുഷ്യരെയും എല്ലാവരെയും നമ്മൾ അതിൽ കണ്ടു. എല്ലാവരും ഭഗവാന്റെ വായിലോട്ട് പോകുന്നതും അല്ലെ, അങ്ങനെയുള്ള ഒരു ദൃശ്യമാണ് നമ്മൾ പിന്നീട് രണ്ടാമത്തെ ഘട്ടമാകുമ്പോ കാണുന്നത്. അപ്പൊ അത് കണ്ടാണ് അർജുനൻ ഭയന്നു പോയതൊക്കെ അല്ലെ. അപ്പൊ ഭഗവാന്റെ വിരാട് രൂപമാണ് ഏതായിട്ട് പറയുന്നത് അതിദൈവം. അടുത്ത അതിയജ്ഞം എന്ന് പറയുന്നത് എന്തായിട്ടാണ് യജ്ഞേശ്വരൻ. യജ്ഞേശ്വരൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ അതിയജ്ഞം ഭഗവാൻ തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ്, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാ രൂപത്തിൽ കുടികൊള്ളുന്ന ശ്രീകൃഷ്ണൻ തന്നെയാണ് ആരായിട്ട് പറയുന്നത് അതിയജ്ഞം യജ്ഞേശ്വരൻ എന്ന് പറയുന്നത്. പിന്നെ എവിടെയാണ് അതിയജ്ഞം കുടികൊള്ളുന്നത്? അപ്പൊ അവിടെ എന്താ പറയുന്നത്? സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അപ്പൊ ഭഗവാന്റെ സ്ഥാനം പരമാത്മാ രൂപത്തിൽ ഇത് ആത്മാവിനോടൊപ്പം പരമാത്മാവും ഹൃദയത്തിലും ജീവസത്തയുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്നത് മരണവേളയെ സ്മരിക്കുന്നത് എങ്ങനെ എന്നുള്ള, പ്രയാണകാലെ എങ്ങനെ സ്മരിക്കാം, മരണസമയത്ത് നമ്മൾ എങ്ങനെ ഭഗവാനെ സ്മരിക്കാം എന്ന് ചോദിക്കുന്നു. അതിനുള്ള ഇപ്പൊ ഇതിന്റെ ഉത്തരവെല്ലാം ഇതാന്ന് പറഞ്ഞു. ഇതിന്റെ ലാസ്റ്റ് വരുന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇതിന്റെ മൊത്തം അധ്യായത്തിൽ വരുന്നത്. അതെങ്ങനെയാണ് എന്നുള്ളതാണ്. ജീവിതകാലം മുഴുവൻ നിരന്തരം ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾ തന്നെ സ്വയം വിലയിരുത്തുന്നു എന്നാണ്. ഇപ്പൊ ഇവിടെ ആചാര്യന്മാര് പറയുന്നത് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോ നമ്മുടെ ഫൈനൽ എക്സാം പോലെയാണ്. ഇപ്പോഴും നമ്മൾ എക്സാം എഴുതുന്നുണ്ട്. ഇപ്പൊ പക്ഷെ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷകളാണ് അല്ലെ. ഓരോ മോഡ്യൂൾ കഴിയുമ്പോഴും പരീക്ഷ. പണ്ടായിരുന്നെങ്കിൽ നേരത്തെ ചിലപ്പോ ഒരുമിച്ചുള്ള പരീക്ഷ ആയിരുന്നിരിക്കാം. എന്താണെങ്കിലും ഇപ്പൊ യൂണിറ്റ് ടെസ്റ്റ് പോലെ നടത്തുന്നു. മുമ്പാണെങ്കിൽ ആനുവൽ എക്സാം ആയിരുന്നു അല്ലെ. അപ്പൊ ഈ ആനുവൽ എക്സാം ആണ് നമ്മുടെ മരണവേള എന്ന് പറയുന്നത്. നമ്മുടെ ഒരു നീണ്ട ജീവിതം, മിക്കവാറും നീണ്ട ജീവിതമാണല്ലോ, 100 വയസ്സ് വരെ പറയുന്നുണ്ടല്ലോ. അതുവരെ എത്തിയില്ലെങ്കിൽ നീണ്ട ജീവിതം തന്നെ. അപ്പൊ ഈ നീണ്ട ജീവിതത്തെ നമ്മൾ ചെയ്ത എല്ലാ കർമ്മങ്ങളും വിലയിരുത്തുന്നത് ഒരൊറ്റ സമയത്താണ്. മരണവേളയിലാണ് അല്ലെ. അതനുസരിച്ച് നമ്മൾ ഈ ജീവിതം എങ്ങനെ ജീവിച്ചു എന്നതിനനുസരിച്ചാണ് നമ്മുടെ അടുത്ത ജന്മം. അപ്പൊ നമ്മൾ നല്ല രീതിക്കാണ് ഭക്തിയുത സേവനത്തിലൂടെ എപ്പോഴും ഭഗവത് സ്മരണയിലൂടെ ജീവിച്ചുവെങ്കിൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് വരണ്ട. നമുക്ക് എവിടെ പോകാം? ആധ്യാത്മിക ലോകത്ത് പോകാം. അല്ലെങ്കിൽ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് സ്വർഗത്തിലും എല്ലായിടത്തും പോകാം, ഉത്കൃഷ്ട ലോകങ്ങളിൽ പോകാം. തിരിച്ച് ഭൂമിയിൽ നല്ല കുടുംബത്തിലോ, നല്ല ഭക്തനായിരുന്നെങ്കിൽ അതീന്ദ്രിയരുടെ കുടുംബത്തിലോ ഒക്കെ ജനിക്കുക അല്ലെ. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർക്ക് മോചനം ലഭിക്കാം. അപ്പൊ 2 തരത്തില് പുണ്യകർമ്മങ്ങൾ, അഥവാ നമ്മൾ നീചകർമ്മങ്ങളാണ് ചെയ്തെങ്കിൽ, പാപകർമ്മങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതോ ലോകത്തായിരിക്കും നമ്മൾ പോകേണ്ടത്. അല്ലെങ്കിൽ പല പല മോശമായിട്ടുള്ള യോനികളിൽ നമ്മൾ ജനിക്കേണ്ടി വരും. അപ്പൊ മൃഗമായിട്ടോ പക്ഷിയായിട്ടോ ഒക്കെ നമ്മൾ പലതരത്തിലുള്ള ജീവിതങ്ങൾ കർമ്മങ്ങൾ അനുസരിച്ച്. ഇപ്പൊ നമ്മൾ ഇന്നലെ കണ്ടോ, നമ്മൾ ഏത് നേരം മാംസമൊക്കെ ഭക്ഷിക്കുന്നവര് അടുത്ത ജന്മം ചിലപ്പോൾ പന്നിയായിട്ടായിരിക്കും ജനിക്കുക. എന്ന് വെച്ചാല് മാംസം ഭക്ഷിക്കാൻ ഇഷ്ടമായിരുന്നു. പന്നി കഴിക്കുന്നത് ഏറ്റവും നീചമായിട്ടുള്ള മലമാണ് അല്ലെ. അപ്പൊ എന്നുവെച്ചാൽ അത്രയ്ക്ക് മോശമായിട്ടുള്ള ഒരു ജീവിത അവസ്ഥയെ നമ്മൾ എത്തിച്ചേരും. അപ്പൊ നമ്മുടെ അടുത്ത ജന്മം നിശ്ചയിക്കുന്നത് ഈ ജന്മമാണ്. അതുകൊണ്ടാണ് നമ്മൾ കരുതി വേല ചെയ്യണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു എപ്പോഴും ഭഗവാനെ സ്മരിക്കുക എന്ന് പറയുമ്പോൾ അത് പോസിബിൾ ആണോ എന്നൊക്കെ ചോദ്യങ്ങൾ വരാം. അപ്പൊ ഇവിടെ കുലശേഖര ആൾവാർ പറയുന്നു, കുലശേഖര ആൾവാർ കേട്ടിട്ടുണ്ടായിരിക്കും. ഏതെഴുതിയ ആളാണ്? മുകുന്ദമാല. നമ്മൾ രാവിലെയുള്ള സംസ്കൃതം ക്ലാസ്സിലൊക്കെ മുകുന്ദമാല മുമ്പ് എടുത്തിരുന്നു. സംസ്കൃതത്തിലെ ഗ്രന്ഥമാണ്. പിന്നെ തമിഴിലൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ടായിരുന്നു, പെരുമാൾ തിരുമൊഴി. കുലശേഖര ആൾവാർ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ചക്രവർത്തിയായിരുന്നു. ഇപ്പൊ കേരളത്തിലെ ചേര രാജാവായിരുന്നു കുലശേഖര ആൾവാർ. അപ്പൊ വൈഷ്ണവരെയാണ് ആൾവാർ എന്ന് പറയുന്നത്. മറ്റവരെയാണെങ്കിൽ ശൈവൈറ്റ്സ് ഉണ്ട് അല്ലെ, അവരെ നായന്മാർ എന്നായിരുന്നു വിളിച്ചിരുന്നത്. അപ്പൊ ആൾവാർ അദ്ദേഹം വലിയ വിഷ്ണു ഭക്തനായിരുന്നു.
അപ്പൊ അദ്ദേഹം പറയുന്നത് മുകുന്ദമാലയിൽ വെറും 44 ശ്ലോകങ്ങളേ ഉള്ളൂ. പ്രഭുപാദർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗ്രന്ഥമായിരുന്നു മുകുന്ദമാല. അതുകൊണ്ടാണ് നമ്മൾ ഇസ്കോൺ ക്ലാസ്സുകളിലൊക്കെ അത് എടുക്കുന്നത്. അതില് 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കുന്നു, ഇപ്പോൾ തന്നെ എന്റെ മരണം സംഭവിക്കട്ടെ. അപ്പൊ ആൾവാർ തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ആരെങ്കിലും പ്രാർത്ഥിക്കുമോ എനിക്ക് ഇപ്പൊ മരണം തരാനായിട്ട്? ഇല്ല. ആൾവാർ അത്രയ്ക്ക് ഭക്തനാണ് അല്ലെ. അപ്പൊ ആൾവാറിന് അറിയാം അത്രയ്ക്ക് ഭക്തനാണ്, ഞാൻ പോവേണ്ടടുത്ത് പോകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ആൾവാർ പറയുന്നു, ഞാൻ മരിക്കുന്ന സമയത്ത് ഭഗവാന്റെ നാമം ഉരുവിടണം, ഭഗവാന്റെ സ്മരണ എന്നിൽ ഉണ്ടാകണം. ഇപ്പൊ ഞാൻ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു, അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ നാവിനെല്ലാം നല്ല പ്രവർത്തനക്ഷമമാണ്. അപ്പൊ ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എനിക്ക് ഈ ലോകം വിടാനായിട്ട് പറ്റും, ഈ ശരീരം ഉപേക്ഷിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് എനിക്ക് ഈ സമയം തന്നെ മരിക്കാൻ എന്നെ അനുഗ്രഹിക്കണേ എന്നാണ്. വയസ്സാകുമ്പോ ചിലപ്പോൾ ശബ്ദവളയും കഫവും അതിങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടാകും, വാക്കുകളൊന്നും പുറത്തു വരത്തില്ല, ഓർമ്മശക്തി കുറയും അല്ലെ. അപ്പൊ എനിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റാതെ വന്നാലോ എന്നങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അസുഖങ്ങളൊന്നും വരാതെ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും വരാതെ എന്നെ ഈ ലോകം വിടാനായിട്ട് എന്നെ അനുഗ്രഹിക്കണേ എന്നാണ് ആൾവാർ പറയുന്നത്. അപ്പൊ ഇവിടെ എപ്പോഴും ഭക്തി സ്മരണ ഉണ്ടാകണമെന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും, അപ്പം 24 മണിക്കൂറും ഞാൻ ഇത് ആലോചിച്ചുകൊണ്ടിരുന്നാ മതിയോ, ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നാ മതിയോ എന്ന് ചോദിക്കുമ്പോ ഭഗവാൻ പറയുന്നു, അതല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്യുകയും അതിനോടൊപ്പം എന്നെ സ്മരിക്കുകയും ചെയ്യുക. അർജുനനോട് പറയുന്നതും അത് തന്നെയാണ്. എന്താണ്? നീ യുദ്ധം ചെയ്യൂ, എന്നെ സ്മരിച്ചുകൊണ്ട് നിന്റെ കർത്തവ്യം നിറവേറ്റൂ എന്നാണ് പറഞ്ഞത്. യുദ്ധം ചെയ്യണ്ടെന്നല്ല പറഞ്ഞല്ലേ, യുദ്ധം ചെയ്യൂ എന്നെ സ്മരിച്ചു, അല്ലെങ്കിൽ എനിക്ക് അർപ്പിച്ചുകൊണ്ട് യുദ്ധം ചെയ്യും. അപ്പൊ അതിന് പറയുന്ന, നമ്മളിപ്പോ കിച്ചണിലൊക്കെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, നമ്മൾ ശരിയായിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജോലി ചെയ്താൽ ചിലപ്പോ എന്താണ്, ഉപ്പിടേണ്ടടുത്ത് പഞ്ചസാര ഇട്ടെന്നിരിക്കും, പഞ്ചസാര ഇടേണ്ടടുത്ത് ഉപ്പിട്ടെന്നിരിക്കും, മഞ്ഞൾ വേണ്ടാത്തടത്ത് മഞ്ഞൾ ഇട്ടെന്നിരിക്കും അല്ലെ. അതേപോലെ തന്നെ മല്ലി വേണ്ടാത്തടത്ത് മല്ലിപ്പൊടി ഇട്ടെന്നിരിക്കും. അപ്പൊ എന്താണ്, നമ്മൾ ആർക്ക് വേണ്ടി ഇതൊക്കെ ഉണ്ടാക്കുന്ന? ഭഗവാന് വേണ്ടിയാണ് അല്ലെ. അപ്പൊ ഭഗവാന് വേണ്ടി ഉണ്ടാക്കുമ്പോ എന്ത് ചെയ്യണം? നമ്മൾ അതിന് ശ്രദ്ധിക്കണം. അതേസമയം ഇത് ഭഗവാന് വേണ്ടി എന്നുള്ളത് നമുക്കും ഭഗവാനും അറിയാം അല്ലെ. അപ്പൊ നമ്മൾ ഒരു കർത്തവ്യം ചെയ്യുമ്പോൾ അതിന് കൊടുക്കേണ്ട ശ്രദ്ധ അവിടെ കൊടുക്കണം. അതേസമയം മനസ്സിൽ നമുക്ക് ആരുണ്ടാകണം? ഭഗവാൻ ഉണ്ടാകുകയും വേണം. അങ്ങനെയാണ് നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഒരു കർത്തവ്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ അതില്. അപ്പൊ ഉദാഹരണം പറയുന്ന, അർജുനൻ ഭഗവാൻ പറഞ്ഞത് കൊണ്ട് ഭഗവാനെ സ്മരിച്ച് അമ്പ ചെയ്യുമ്പോൾ ചിലപ്പോ അമ്പ എവിടേക്കായിരിക്കും പോകുക? മറുപക്ഷത്ത് പോകുന്നതിന് പകരം അവനവന്റെ പക്ഷത്തായിരിക്കും പോവുക. അപ്പൊ സോറി, ഞാൻ അറിയാതെ ഞാൻ കൃഷ്ണനെ ചിന്തിച്ചു എന്ന് പറഞ്ഞാൽ ശരിയാവോ എന്നാണ് ചോദ്യം വരുന്നത്. അപ്പൊ നമ്മൾ എന്താണ് കൃഷ്ണൻ പറയുന്നത്? നമ്മൾ ആ വാക്കർത്ഥത്തില് അല്ല നമ്മൾ നോക്കേണ്ടത്, അതിന്റെ ഭാവമാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഭഗവാന് സ്മരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർത്തവ്യം നമ്മൾ ശരിയായിട്ട് നിറവേറ്റുകയും ഭഗവാന്റെ സ്മരണ മനസ്സിലുണ്ടാകുകയും ചെയ്യുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? അതേസമയം നമുക്ക് ശുദ്ധഭക്തരായി കഴിയുമ്പോൾ എന്ത് ചെയ്യാം? അവർക്ക് ഒരേ സമയം രണ്ടും ഒരേപോലെ ചെയ്യാം. ശ്രദ്ധ ഇതിൽ വേണമെന്നില്ല. ഇത് മെക്കാനിക്കലായിട്ട് അവർക്ക് ഭൗതിക കാര്യങ്ങൾ ചെയ്യാം, ഭഗവാനില് മനസ്സ് മൊത്തം ഭഗവാനില് കേന്ദ്രീകരിക്കുകയും ചെയ്യാം. അതും ഇപ്പൊ ശിവ മഹർഷിയെ പോലെയുള്ള ഉന്നത തലത്തിലിരിക്കുന്നു. ഇപ്പൊ ഇവിടെ തന്നെ ഞാൻ പ്രണാമ മന്ത്രം ചൊല്ലുമ്പോൾ ചിലപ്പോൾ ഞാൻ ലൈവ് ഇടാൻ നോക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കമ്പ്യൂട്ടറിൽ നോക്കുമ്പോൾ എനിക്ക് ശ്ലോകങ്ങൾ മാറിപ്പോകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അപ്പൊ എനിക്ക് ശ്ലോകം ചിലപ്പോൾ മാറിപ്പോകാറുണ്ട്. കാരണം എന്താണ്? ശ്ലോകം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ലൈവ് ഇടാനോ അങ്ങനെ എന്തെങ്കിലും നോക്കും. അപ്പോഴെനിക്ക് എന്റെ ശ്രദ്ധ മാറിപ്പോകുന്നു ഭഗവാൻ. അപ്പം ഇവിടെ പറയുന്ന എന്താന്ന് വെച്ചാല്, അങ്ങനെ നമ്മളിപ്പോ മൾട്ടി പർപ്പസ് ജോലി ചെയ്യുന്ന നമ്മൾ ശുദ്ധ ഭക്തരൊന്നും ആയിട്ടില്ല. നമ്മൾ ഏത് ലെവലിലേ ഉള്ളോ? ആദ്യത്തെ ലെവലിലേ എത്തിയിട്ടുള്ളൂ അല്ലെ. ആദ്യത്തെ ലെവൽ ഏതാണ്? 3 ലെവലില് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഉത്തമാധികാരി, മധ്യമാധികാരി, കനിഷ്ഠാധികാരി. കനിഷ്ഠാധികാരി. നമ്മൾ പഠിച്ച കാര്യമൊക്കെ എപ്പോ ചോദിച്ചാലും നമുക്ക് ഓർമ്മ വരണം. അപ്പൊ എന്താണ്, കനിഷ്ഠാധികാരി തലത്തിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത് അല്ലേ. അപ്പൊ നമുക്ക് എന്താ ചെയ്യണം?
കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട്. മാതാജിക്ക് നെറ്റ് കാണത്തില്ല ആ അതുകൊണ്ട്. അപ്പൊ എന്താ മാതാജിയുടെ നെറ്റ് ചെയ്യേണ്ടതെന്ന് പോയി വെച്ചാൽ കാണും അതാ. എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നമ്മൾ എന്താണ് ഒരു നിശ്ചിത സമയം ഭഗവാന് വേണ്ടിയിട്ട് അങ്ങ് മാറ്റി വെക്കുക. അതാണ് പറയുന്നത് 16 മാല ജപിക്കണം എന്നൊക്കെ പറയില്ലേ. അപ്പൊ ആ 16 മാല ഇന്ന ഒരു കൃത്യ സമയത്ത് നമുക്ക് ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള സമയം നിശ്ചയിച്ച് അപ്പോഴും നമ്മൾ മാലയിൽ ജപിക്കുക. ബാക്കി സമയമൊക്കെ നമുക്ക് സ്മരണ ഉണ്ടാകാം. പക്ഷെ ഇതെന്താണ് നിശ്ചിത സമയം മാറ്റി വയ്ക്കുക. ഇപ്പൊ ആചാര്യന്മാര് നമ്മളറിയാം ആരാണ് ഹരിദാസ് ഠാക്കൂർ 3,33,000 ജപിച്ചു എന്നൊക്കെ പറയുമ്പോ അവിടെ കണക്ക് വയ്ക്കുന്നുണ്ടല്ലേ, അക്കൗണ്ട് ചെയ്യുന്നുണ്ട് എത്ര മാല ജപിച്ചു എന്ന്, വലിയ ആചാര്യനായിട്ടിരുന്ന് ഭക്തനായിട്ട് പോലും. അപ്പൊ നമ്മൾ കനിഷ്ഠാധികാരികളാകുമ്പോൾ നമ്മൾ നിശ്ചിത സമയം അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി നമ്മളുടെ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക, ധർമാനുഷ്ഠിതമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാന്റെ സ്മരണയുണ്ട്, പിന്നെ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അർപ്പിതമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും പ്രവർത്തനങ്ങൾ ചെയ്യുകയും ആകുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ ഇടയിൽ അത് വിശദീകരിച്ചതാണ്. 3-ാമത്തെ ശ്ലോകം പറയുന്നത് ഇതാണ്. ഭഗവാനുവാച, ശ്രീ ഭഗവാനുവാച, അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യതേ ഭാവോദ്ഭയകരോ വിസർഗ കർമ്മ സംവിദഃ അധിഭൂതം ശരോ ഭാവ പുരുഷജാതിദൈവതം അധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹപ്രദാംബര അന്ധകാലേ ച മാം വേവ സ്മരന്മുക്ത കളേവരം യത്രയാദി സമഭാവം യാതി നാസ്ത്യത്ര സംശയഃ യം യം അഭിസ്മരൻ ഭാവം ത്യജതി യന്തേ കളേവരം തം തം ഏവൈതി കൗന്ദേയ തത്തദ്ഭാവഭാവിതഃ തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുധ്യ ച മയി അർപ്പിത മനോബുദ്ധിർ മാം ഏവൈഷ്യസി അസംശയഃ. അപ്പൊ ഞാൻ ഇത് ഒരുമിച്ചങ്ങ് വായിച്ചെന്നേ ഉള്ളൂ. അപ്പൊ 3-ാമത്തേതിൽ പറയുന്ന ശ്രീ ഭഗവാൻ അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി ആധ്യാത്മമെന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. നമ്മളിവിടെ കണ്ടതാണ് അല്ലെ, പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങള്, അതിന്റെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഓരോരുത്തർ ഏത് തരം ഇതിലെന്താണ് ഭഗവാന് ഇതാണ് ആരാധിക്കുന്നു. അപ്പൊ അവർക്ക് ഏത് ജന്മം കിട്ടുന്നു, അവർക്ക് ഗോലോകത്ത് പോകാനായിട്ട് പറ്റി. അപ്പൊ രാധാകൃഷ്ണനുള്ളത് ഗോലോകത്താണ്. അപ്പൊ അവിടുത്തെ ആത്മാവിങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്, ഒരു നക്ഷത്രം മാതിരി, ഒരു ലൈറ്റ് മാതിരി. അത് അപ്പൊ അവർക്ക് ഗോലോകത്തെത്താൻ പറ്റി. അടുത്ത എന്താണ് ദാനം ചെയ്യുന്നു അല്ലെ, ബ്രാഹ്മണന് അല്ലെങ്കിൽ സന്യാസിക്ക് വൈഷ്ണവന് ദാനം ചെയ്യുന്നു, ഭിക്ഷ കൊടുക്കുന്നു. അപ്പൊ അവരെന്താണ് ഉത്കൃഷ്ട ലോകത്ത് അവരെത്തിച്ചപ്പെടുന്നു എന്നുള്ളതാണ്. അവിടെ അടുത്തെന്താ കാണിക്കുന്നത്, മാംസങ്ങൾ ഭക്ഷിക്കുന്നു അല്ലെ, തമോ ഗുണത്തിലുള്ളവരാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ള ആള് അടുത്ത ജന്മത പാസ് ചെയ്ത് ജന്മം എന്തായിട്ട് മാറി, പന്നിയായിട്ട് മാറി. അടുത്ത എന്താണ് തമോ ഗുണം തന്നെയാണ് അല്ലെ. അപ്പൊ സ്ത്രീകളുമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള അടുപ്പം അതെന്തിനിടയാക്കുന്നു, അതേപോലെ മൃഗതുല്യമായിട്ടുള്ള ജീവിതത്തിന് ഇടയാക്കുന്നു. നായയായിട്ട് ജീവിച്ചിരിക്കുന്നു അല്ലെ. അപ്പൊ അങ്ങനത്തെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അനുസരിച്ച് പുണ്യമാണോ പാപമാണോ അതിനനുസരിച്ച് നമുക്ക് എന്ത് കിട്ടുന്നു, അടുത്ത ജന്മം കിട്ടുന്നു. അപ്പൊ നല്ല കർമ്മങ്ങൾ ഭക്തിയുടെ സേവനം ചെയ്താൽ നമുക്ക് ഗോലോകത്ത് തന്നെ പോകാനായിട്ട് സാധിക്കും. അതിഭൂതം ശരോഭാവം, അതിലിവിടെ പറഞ്ഞിരിക്കുന്നത് ശരീരം കൈക്കൊണ്ടവര് ശ്രേഷ്ഠനായവനെ, അതായത് അർജുനനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ കൃഷ്ണൻ അതിയജ്ഞൻ എന്ന് അറിയപ്പെടുന്നത്. ഇപ്പൊ ചേഞ്ചസ് വരുന്ന കാര്യമാണ്. 6 തരം ചേഞ്ചസിന് ഉദാഹരണം കൊടുത്തിരിക്കുന്നത് നമുക്ക് ഏറ്റവും അറിയാവുന്നതാണ്. പുഴുവായി, പിന്നെ ആരായിട്ട് മാറി, ഇതെന്താണ് പുഴു മാറിയിട്ട് ഈ അവസ്ഥ എന്താണ്, കൊക്കൂൺ അല്ലെ, കൊക്കൂണായിട്ട് മാറി. അത് കഴിഞ്ഞിട്ട് അതെന്താണ് നല്ല സുന്ദര ആയിട്ടുള്ള ചിത്രശലഭമായിട്ട് മാറുന്നു. അപ്പൊ ഒരു ഇതാണ് പിന്നെ അതെന്ന് പറയുന്നത് ഒരു ജീവാത്മാവിന് വരുന്ന മാറ്റങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഉദാഹരണമാണ്.
കൃഷ്ണ. അടുത്ത് 5 മുതൽ 8 വരെ ഉള്ളതിൽ എന്താണ് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. മരണസമയത്ത് ഒരാൾ എന്തിനെ കുറിച്ചാണോ സ്മരിക്കുന്നത് അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അതിൽ ഉദാഹരണമൊക്കെ നമ്മൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അർജുനനോട് വ്യതിചലിക്കാതെ ധ്യാനിക്കാനും തന്റെ പ്രവർത്തനങ്ങൾ ഭഗവാൻ സമർപ്പിക്കാനും അങ്ങനെ ഭഗവാനെ നേടാനും കൃഷ്ണൻ ശുപാർശ ചെയ്യുന്നു. അപ്പൊ അർജുനന്റെ ഏതാണ് ജോലി, എന്താണ് ഇവിടെ കർത്തവ്യം, എന്താണ് യുദ്ധം ചെയ്യുക അല്ലെ. അപ്പൊ ഭഗവാന് സമർപ്പിച്ച് എന്ത് ചെയ്യുക, യുദ്ധം ചെയ്യുക. ധ്യാനിക്കുക എന്ന് പറയുമ്പോൾ ഭഗവാന് സമർപ്പണനായിട്ട് നീ നിന്റെ കർത്തവ്യം ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിന്റെ ഫലം എന്താണ്, വിജയമായിരുന്നു അവർക്ക് കിട്ടിയത് അല്ലെ. ഇവിടെ കൊടുത്തിരിക്കുന്ന ഉദാഹരണം എന്താണ്, അന്ധകാലേച്ച മാമേവം അല്ലെ. അപ്പൊ ഭീഷ്മ പിതാമഹൻ സരസയിൽ കിടക്കുന്നു. അവസാന കാലഘട്ടമായപ്പോ ആരൊക്കെ എത്തി, ഭഗവാൻ തന്നെ നേരിട്ട് വന്നു അല്ലെ. ധർമ്മപുത്രരുമായിട്ട് വന്നു. ധർമ്മപുത്രർക്കുള്ള വൈഷമ്യം മാറ്റുന്നതിന് വേണ്ടി, ഞാൻ കാരണം ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചല്ലോ, യുവാക്കളെല്ലാം മരണപ്പെട്ടല്ലോ, അവരുടെ കുടുംബത്തിന് അർജുനന് തുടക്കത്തിൽ ഉണ്ടായിരുന്ന അതേ ഇതാണ് വിഷമസന്ധ്യയായിരുന്നു ആർക്കുണ്ടായത്, യുധിഷ്ഠിരൻ അല്ലെ. അപ്പൊ പറഞ്ഞ് സമാധാനിപ്പിച്ചപ്പോ പിന്നെ ആരൊക്കെ സമാധാനിപ്പിച്ചു, കൃഷ്ണനും ബാക്കി അല്ലെ പ്രമുഖരായിട്ടുള്ള വേറെ ആരുണ്ട്, കൃഷ്ണന് പുറമെ ആരുണ്ട്, ഹരേ കൃഷ്ണ, വ്യാസ ഭഗവാനുണ്ട് അല്ലെ. വ്യാസ ഭഗവാനും ഒക്കെ ഉപദേശിച്ചു. നാരദ മഹർഷിയൊക്കെ ഉപദേശിച്ചിട്ട് ആര് ചെവിക്കൊണ്ടില്ല, യുധിഷ്ഠിരൻ ചെവിക്കൊണ്ടില്ല, ദുഃഖം മാറിയില്ല. അപ്പൊ അതെല്ലാം കൃഷ്ണന്റെ ലീലയായിരുന്നു എന്നാണ് നമ്മൾ ഭാഗവതത്തിൽ പഠിക്കുന്നത്. കാരണം എന്താ, ഭീഷ്മരെ എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഭീഷ്മ ധർമ്മത്തിന്റെ ആളാണെന്ന് പറഞ്ഞിട്ട് അധർമ്മികളുടെ കൂടെ നിന്നാണ് യുദ്ധം ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന് ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അദ്ദേഹം ശരിക്കുള്ള ഭക്തനാണ്, ധർമ്മം നിലനിർത്താൻ വേണ്ടി ഉദ്ദേശിച്ച ആളാണ് എന്നൊക്കെ എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ധർമ്മങ്ങളെല്ലാം ആർക്ക് പറഞ്ഞു കൊടുപ്പിക്കണം, യുധിഷ്ഠിരനെ പറഞ്ഞു പഠിപ്പിക്കണം. എല്ലാ രാജ്യകാര്യങ്ങളും പല പല ധർമ്മങ്ങള് എല്ലാം ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കണം എന്നതുകൊണ്ട് A to Z കാര്യങ്ങൾ പഠിപ്പിക്കാനായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പൊ ഇവിടെ ആചാര്യന്മാർ പറയുന്നു, നമുക്കെന്താണ് സാധാരണ മനുഷ്യർക്ക് ഒരു ചെറിയ മുറിവ് പറ്റിയാൽ പോലും നമുക്കെന്താണ് ഒന്ന് സംസാരിക്കാനും മറ്റു കാര്യങ്ങൾ ചിന്തിക്കാനും പറ്റില്ല. ഇവിടെ അദ്ദേഹത്തിന് നാവ് മാത്രമേ അനക്കാൻ പറ്റുന്നുള്ളൂ. എന്നിട്ട് ആ സരസയ്യെ കിടന്ന് അദ്ദേഹം എന്ത് ചെയ്ത, ഒരു രാജാവിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉപദേശിക്കുകയായിരുന്നു ചെയ്തത്. അതാണ് അവസാനമായിട്ട് അദ്ദേഹം ചെയ്ത ഭക്തിയുത സേവനം എന്നാണ് പറയുന്നത്. പറഞ്ഞിട്ടാണ് കൃഷ്ണൻ ഉപദേശിച്ചിട്ടാണ് അല്ലെ, ആവശ്യപ്പെട്ടിട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മഹത്വം ലോകത്തിന് വെളിപ്പെടുത്താനായിട്ട് അവിടെ സാധിച്ചു. അപ്പൊ നമ്മൾ പഠിച്ചു, അദ്ദേഹം ഉത്തരായണം കാത്തുകിടക്കുകയായിരുന്നു എന്നാണ് പഠിച്ചത് അല്ലെ. അദ്ദേഹത്തിന് ഇച്ഛ മരണം വരിക്കാനായിട്ടുള്ള അനുഗ്രഹം ശന്തനു നൽകിയിരുന്നു അല്ലെ, ഭീഷ്മ പ്രതിജ്ഞ എടുത്തപ്പോ. അപ്പൊ അതിനുവേണ്ടി കാത്തു കിടന്നു എന്നാണ് പൊതുവെ പറയുന്നത്. പക്ഷെ ഇവിടെ എന്താണ് ആചാര്യന്മാർ പറയുന്നത്, ഭഗവാന്റെ പേര് ഉത്തരായണൻ എന്നുള്ള പേര് ഭഗവാന്റെ പേരാണ്. അപ്പൊ ആ ഭഗവാൻ പ്രത്യക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ആര് കാത്തുകിടന്നത്, ഭീഷ്മ പിതാമഹൻ കാത്തുകിടന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ പാർത്ഥസാരഥിയുടെ മുഖം കണ്ടുകൊണ്ട് ഭീഷ്മദേവന് ഇതാണ് ഈ വിഷ്ണുലോകം പ്രാപിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ ഇവിടെ വിഷ്ണുലോകത്ത് പാർത്ഥസാരഥി ലോകത്താണ് പോയതെന്ന് നമ്മൾ ഭാഗവതത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോകാനായിട്ടുള്ള സാധ്യതയും അദ്ദേഹത്തിനുണ്ട്. അപ്പൊ സ്മരണ ആരെയായിരുന്നു, പാർത്ഥസാരഥിയായ ഭഗവാനായിരുന്നു സ്മരിച്ചുകൊണ്ട് പോയത്. അതാണ് ഇവിടെ പറയുന്നത്, ആരെയാണോ അപ്പൊ സ്മരിക്കുന്നത് അപ്പൊ അതിന് അതാണ് കിട്ടുക എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത് വരുന്നുണ്ട്, ഇത് ഏതാണ്, അഹനി ഭൂതാനി, ഏത് ശ്ലോകമാണ്, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആരാണെന്ന് മനസ്സിലായോ, ഹരേ കൃഷ്ണ? ഇത് യുധിഷ്ഠിരൻ. ഈ മരിച്ചു കിടക്കുന്ന ആരൊക്കെയാണ്, ബാക്കി പാണ്ഡവര്. അപ്പൊ അതിന്റെ കഥയുണ്ടല്ലോ, അവര് വനവാസ സമയത്തായിരുന്നു. അപ്പൊ എന്ത് ചെയ്തു, ദാഹജലം കൊണ്ടുവരാനായിട്ട് ഓരോരുത്തരായിട്ട് പറഞ്ഞു. യങ്ങസ്റ്റ് ആയിട്ടുള്ള ആരാണ് ആദ്യം പോകുന്നത്, ഏറ്റവും ഇളയവൻ അല്ലെ, പാണ്ഡവരിൽ ഇളയവൻ പോകുന്നു. അപ്പൊ തിരിച്ചു കാണുന്നില്ല. അപ്പൊ അടുത്ത ആൾ അന്വേഷിച്ചു പോയി, ആളിനെയും കാണുന്നില്ല. അങ്ങനെ ഭീമൻ പോയി, ഭീമനെയും കാണുന്നില്ല. അപ്പൊ ആര് പോയി, യുധിഷ്ഠിരൻ അന്വേഷിച്ചു പോയി. അപ്പോഴാണ് ഈ 4 പേരും മരിച്ചു കിടക്കുന്ന, ഈ തടാകത്തിനും അടുത്ത് മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടത്.
അപ്പൊ ഇദ്ദേഹം എത്തിയപ്പോഴ് അവിടെ ഒരു യക്ഷൻ എന്ന് പറഞ്ഞ് ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടു. യക്ഷനാണ്, ഞാനാണ് ഇതിന്റെ അധികാരി എന്ന് പറഞ്ഞിട്ട് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് കുറെ അധികം ചോദ്യങ്ങൾ ആരോട് ചോദിക്കുന്നു? യുധിഷ്ഠിരനോട് കുറെ അധികം ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം എന്ത് ചെയ്ത് ശരിയായിട്ടുള്ള മറുപടി അത് പറയുന്ന യുധിഷ്ഠിരൻ. ഇവർക്ക് ആർക്കും അങ്ങനെ മറുപടി പറയാനായിട്ട് സാധിച്ചില്ല. അപ്പൊ അതിൽ വരുന്നതാണ് ലക്ഷക്കണക്കിന് ജീവജാലങ്ങൾ ഓരോ നിമിഷവും മരണത്തെ അഭിമുഖീകരിക്കുന്നു. എന്നിരുന്നാലും വിദ്യയായ ഒരു ജീവി സ്വയം മരണമില്ലെന്ന് കരുതുന്നു, മരണത്തിന് തയ്യാറാവുന്നില്ല. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. അപ്പൊ അത് ആരാണ് യക്ഷനായിട്ട് വന്നത്? ശരിക്കും ആരാണ്? ധർമ്മരാജനായിരുന്നു യക്ഷനായിട്ട് വന്നത്. അപ്പൊ യുധിഷ്ഠിരന്റെ ധർമ്മം പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അദ്ദേഹത്തിന്റെ പുത്രൻ തന്നെ അല്ലേ ധർമ്മപുത്രർ. അപ്പൊ വന്നപ്പോ ചോദിച്ചു, എന്താണ് ഏറ്റവും വലിയ അത്ഭുതം ഈ ലോകത്ത് എന്ന് ചോദിച്ചു, ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. അപ്പൊ അതിന് മറുപടി ആയിട്ടാണ് യുധിഷ്ഠിരൻ പറയുന്നത്, നമ്മളും മരണം കാണുമല്ലേ, ഈ മരണം എല്ലാവർക്കും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല, ഏത് സമയം മരണപ്പെടാം. എന്നാലും നമ്മൾ എന്ത് ചെയ്യുന്നു? അത് മനസ്സിലാക്കാതെ നമ്മൾ ഭൗതിക ജീവിതം നയിക്കുന്നു. അതാണ് ഏറ്റവും വലിയ അത്ഭുതകരമായിട്ടുള്ള കാര്യം എന്ന് യുധിഷ്ഠിരൻ പറയുന്നു. അപ്പൊ മരണത്തിന്റെ ദേവൻ ആ കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉത്തരമായിട്ട് മാറുന്നു. അങ്ങനെ എല്ലാവരെയും ഇത് പുനർജീവിപ്പിക്കുകയും അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ കാര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ. 6-ാമത്തെ ശ്ലോകത്തില് യം വാ അഭി എന്നുള്ളതിന് എന്താണ് അതിന് പറയുന്നത്? എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഇത് ഈ പടം അറിയാം അല്ലെ എല്ലാവർക്കും? ഏതാണ്? ഭരതൻ മാനിനെയും പിടിച്ചോണ്ട് ജീവൻ ഉപേക്ഷിക്കുന്നു. ജീവൻ ഇത് മാനിന്റെ രൂപത്തിൽ പോകുന്നു അല്ലെ. അപ്പൊ അടുത്ത ജന്മം ഏതാണെന്ന് നിശ്ചയിക്കപ്പെട്ടു. അപ്പൊ അങ്ങനെ മാനായിട്ട് വന്നു. പക്ഷെ ആ മാനിന്റെ ജീവിതത്തിൽ അദ്ദേഹം വളരെ ശ്രദ്ധാലുവായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്താണ്, മുമ്പ് താമസിച്ച ആ ആശ്രമത്തിനടുത്ത് തന്നെ ചുറ്റിപ്പറ്റി നിന്നു. അങ്ങനെ ആ ജീവിതം കടന്നുപോയി. മറ്റു മൃഗങ്ങളുമായിട്ടൊന്നും ഇടപെടാതെ അടുത്ത ജീവിതം ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു. കാരണം എന്താണ്, ഭക്തനായിരുന്നല്ലോ. അപ്പൊ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിക്കുകയും, പക്ഷെ അദ്ദേഹം സ്വയം എല്ലാം അറിയാം. അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിന് ബ്രാഹ്മണിക്കൽ വിദ്യാഭ്യാസമൊക്കെ കൊടുക്കാൻ ശ്രമിച്ച്, പക്ഷെ ഇദ്ദേഹം ചെയ്തു, ഞാനൊരു പമ്പര വിദ്യയാണെന്ന് അഭിനയിക്കുകയായിരുന്നു ചെയ്തത്. ചെവി കേട്ടുകൂടെ സംസാരിക്കാൻ പറ്റത്തില്ല. പിന്നെ എന്ത് പഠിക്കാനാ അല്ലെ, പഠിപ്പിക്കാനാ. എന്നാലും പഠിപ്പിക്കാൻ ശ്രമിച്ചു, അതിനെ കീഴ്പ്പെട്ടില്ല അതിന്. അപ്പൊ അങ്ങനെ മൂകനായിട്ട് ഊമയായിട്ട് ഒക്കെ അങ്ങനെ ചെവി കേൾക്കാൻ വയ്യാത്ത എന്നുള്ള പോലെ അഭിനയിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ മനഃപൂർവ്വം ആ ജീവിതം എന്ത് ചെയ്തു, ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു ജീവിതം പോലെ ജീവിച്ചു, മറ്റുള്ളവരുമായിട്ട് ഇടപെടാതെ അങ്ങനെ ജീവിച്ചു. അവസാനം എന്ത് ചെയ്തു, അദ്ദേഹത്തിന് ആ ജീവിതത്തിൽ തന്നെ മോചനം ലഭിച്ചു. അപ്പോൾ അതും കാണിക്കുന്നത്, ഇത് അദ്ദേഹത്തിന്റെ വിവിധ ഘട്ടങ്ങളാണ് കാണിക്കുന്നത്. ഇവിടെ എന്താണ്, മാനിനെ എടുത്തോണ്ട് വരുന്നതും പുഴയിൽ നിന്ന്, പിന്നെ ശ്രദ്ധ മുഴുവൻ മാനിലായി. തന്റെ ചക്രവർത്തിയാണ് അല്ലെ, നമ്മൾ അതിൽ നിന്നാണ് ഭാരതം എന്ന പേര് തന്നെ വന്നതല്ലേ. പിന്നെ മാനിനെ പരിപാലിക്കുകയായിരുന്നു ജീവിതത്തിന്റെ ലക്ഷ്യം എന്നതുപോലെ മാറി. അപ്പൊ ഇവിടെ 7-ാമത്തത് ശ്ലോകത്തില് തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യജ, അതിൽ വരുന്നത് ഇതാരെന്ന് അറിയാമല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാം. ആരാണത്? ആരാ ഈ ഡാൻസ് ചെയ്യുന്ന? പ്രഹ്ലാദ രാജകുമാരൻ അല്ലേ. അപ്പൊ ഇവിടെതാ ഇതെല്ലാം അസുരബാലന്മാര് അവരുമായിട്ട് ഭഗവാന്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരുമായിട്ട് ഡാൻസ് കളിക്കൊക്കെ ഇടവേളകളില് എന്താണ്, ഇവിടെ ഭഗവാന്റെ കാര്യങ്ങളാണ് ഇടവേളകളില്, പഠനത്തിന്റെ ഇടവേളകൾ, ഇന്റർവെൽ ടൈം ഉണ്ടല്ലോ, അപ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് അതാണ്. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർക്കുക, അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മാം അനുസ്മര യുദ്ധച്ച എന്നാണ്, യുദ്ധം ചെയ്യുക, എന്നെ സ്മരിക്കുക, രണ്ടും ചെയ്യാനായിട്ട് നമ്മളോടും പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ ഏത് സമയം ഹരേ രാമ ഹരേ കൃഷ്ണ അല്ലെ, ഹരേ കൃഷ്ണ പറഞ്ഞുകൊണ്ടിരുന്ന പോരാ, നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഉദ്ദേശിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ ചെയ്യണം. ഇപ്പൊ ഒരു ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ ഗൃഹസ്ഥാശ്രമി ചെയ്യേണ്ട കർത്തവ്യങ്ങൾ നിറവേറ്റണം.
അപ്പൊ കുട്ടികളാണെങ്കിൽ അവരുടെ കർത്തവ്യം നിറവേറ്റിയിട്ട് വേണം. അതാ ഞാൻ പറഞ്ഞത്, കുറച്ച് സമയം നമ്മൾ ഭഗവാന് വേണ്ടി മാത്രമായിട്ട് മാറ്റിവെക്കുക എന്ന് പറഞ്ഞു. നമ്മൾ നാമം ജപിക്കാനും കീർത്തനം ചൊല്ലാനും ഒക്കെ ആയിട്ട് കുറച്ച് സമയം മാറ്റിവെക്കുക, ബാക്കി സമയം നമ്മുടെ നിയത കർമ്മം ചെയ്യുക എന്നാണ് ഇവിടെ പറഞ്ഞത്. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ 24 മണിക്കൂറും നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാല് നമുക്കത് പറ്റത്തില്ല. അപ്പൊ നമ്മളും ഏതാണ് ഓരോ ആശ്രമ വ്യവസ്ഥയിലൂടെ കടന്നു പോകാനാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് ചെയ്യുക തന്നെ വേണം എന്നുള്ളതാണ്. അപ്പോ 7-മത്തതില് പറഞ്ഞു. 8-മത്തത് ഇതാണ് അഭ്യാസയോഗയുക്തേന ചേതസാന അന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥ അനുചിന്തയൻ എന്നാണ് 8-മത്തെ. അപ്പൊ എന്നെ പരമദിവ്യത്വ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ഭഗവാൻ ഉറപ്പ് തരികയാണ്. അല്ലെ, ഈ ചിത്രം ഏതാണ്? ഹരേ കൃഷ്ണ. ഇതില് എപ്പോഴും ഭഗവാനെ സ്മരിക്കേണ്ടതിന്റെ ആവശ്യകത ഭഗവാൻ ഊന്നി പറയുകയാണ്. അപ്പൊ എന്താണ് അടിവരയിട്ട് പറയുകയാണ് എന്നുള്ളതാണ് ഇവിടെ. അപ്പൊ കൃഷ്ണനെ ഓർത്ത് പരമപദത്തിൽ എത്താനായിട്ട് സാധിക്കും. അതാണ് ഏറ്റവും നല്ല ഉപാധി. അപ്പൊ നമുക്ക് ഈ കാലഘട്ടത്തിൽ നമുക്ക് പറ്റുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിടുകയാണ്, അല്ലെ, തുടർച്ചയായിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് ഉരുവിടുമ്പോ നമുക്ക് എന്താണ്, ഇപ്പൊ പൂന്താനം തിരുമേനിക്കൊക്കെ കിട്ടിയത്, അല്ലെ, അവർക്കെല്ലാം ഏതാണ് ഭാഗ്യമാണ്. പൂന്താനം തിരുമേനി ഏതാണ് ശരീരത്തോടെ, അല്ലെ, കൂടെ സ്വർഗത്തിൽ പോയെന്നൊക്കെയാണ് പറയുന്നത്, അല്ലെ. അപ്പൊ എന്തായാലും ഭഗവാന്റെ സന്നിധിയിൽ എത്താനായിട്ട് അത് സഹായിക്കും. അപ്പൊ നമ്മള് ചെവിയും നാവ് മനസ്സ് എന്നീ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ഭഗവാനെ സ്മരിക്കണം എന്നാണ്. അത് പറയുന്നത് എന്താണ്? കൊക്കൂൺ ചിത്രശലഭത്തിൽ നിന്ന് പുറത്തു വന്നതുപോലെ മനസ്സിനെ കൃഷ്ണനിൽ കേന്ദ്രീകരിച്ച കൃഷ്ണലോകത്ത് എത്തി ഭഗവാന്റെ അതേ രൂപം ലഭ്യമാകും. അതായത് സാരൂപ്യമുക്തി. ഇവിടെ സാരൂപ്യമുക്തിയാണ് കാണിച്ചിരിക്കുന്നത്. ഇന്നലെ ഈ പേര് നിങ്ങൾ പറഞ്ഞാണ്. ആരാണ് ഇത്? ദുന്ദുകാരിയാണ് ഈ നിൽക്കുന്നത്. ഇന്നലെ നിങ്ങൾ പറഞ്ഞതാണ്. പാർഷദർക്ക് ആരുടെ രൂപമാണ്? ഭഗവാന്റെ രൂപം, അല്ലെ. അപ്പൊ അവരുടെ രൂപം തന്നെ ദുന്ദുകാരിക്ക് കിട്ടി. എങ്ങനെ കിട്ടി? അദ്ദേഹം സപ്താഹം നടത്തിയപ്പോ അദ്ദേഹത്തിന്റെ സഹോദരൻ ഗോകർണൻ സപ്താഹം നടത്തിയപ്പോ എന്ത് ചെയ്തു? പ്രേതമായിട്ടിരിക്കുകയായിരുന്നല്ലോ അദ്ദേഹം, അല്ലെ, ദുന്ദുകാരി. അപ്പൊ എന്താണ് പറഞ്ഞത്, മനസ്സിലാക്കിയത്? സപ്താഹം നടത്തിയാല് ഈ പ്രേതത്തിൽ നിന്ന് മോചനം കിട്ടും. ഇത് റിക്വസ്റ്റ് ചെയ്യായിരുന്നു, എന്നെ എങ്ങനെയെങ്കിലും മോചിപ്പിക്കൂ എന്ന് റിക്വസ്റ്റ് ചെയ്യുകയായിരുന്നു. പല ചടങ്ങുകളൊക്കെ നടത്തിയിട്ടും കർമ്മങ്ങളൊക്കെ നടത്തിയിട്ടും എന്ത് ചെയ്തില്ല? ദുന്ദുകാരിക്ക് പ്രേതാവസ്ഥയിൽ നിന്ന് മോചനം കിട്ടിയില്ല. അപ്പൊ അങ്ങനെ സൂര്യഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് സപ്താഹം നടത്തിയത്. അപ്പൊ ആ സപ്താഹത്തില് ഒരു മുളയില് വായു രൂപത്തിലാണ്. അപ്പൊ മുളയില് കയറിയിരുന്നു എന്ന്, ആ മുളയ്ക്ക് എന്താണ് ഓരോ ദ്വാരങ്ങൾ ഉണ്ടായിരുന്നു എന്ന്, അല്ലെങ്കിൽ അതിന് 7 ഭാഗം ഉണ്ടായിരുന്നു എന്ന്, ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോരോ ഭാഗമായിട്ട് ഒടിഞ്ഞു പോയി. അങ്ങനെ 7-മത്തെ ദിവസം പൂർത്തിയായപ്പോൾ അതിൽ നിന്ന് എന്ത് രൂപം വരുന്നു? ഈ രൂപം പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തെ വിമാനത്തിൽ ആര് വന്ന്? പാർഷദന്മാർ വന്ന് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. അപ്പൊ മറ്റുള്ളവർ ചോദിച്ചു, നമ്മൾ 7 ദിവസം സപ്താഹത്തിൽ പങ്കെടുത്തല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ എന്താ പറഞ്ഞത്? നിങ്ങൾ ദുന്ദുകാരി ചെയ്തതുപോലെ ചെയ്തില്ല. ദുന്ദുകാരിക്ക് എന്താണ്? പൂർണ്ണമായും ദുന്ദുകാരി അതിൽ ലയിച്ചിരുന്നാണ് കേട്ടത്, അല്ലെ. മറ്റുള്ളവർ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുക, വട കഴിക്കുക എന്നൊക്കെയുള്ള രീതിക്ക് പോകും. സപ്താഹം നടക്കുന്ന സ്ഥലത്തെല്ലാം ഭക്ഷണം വിതരണം ചെയ്യും, അല്ലെ. അപ്പൊ അങ്ങനെ പോകും. ദുന്ദുകാരിക്ക് അതൊന്നും ഉണ്ടായില്ല, അല്ലെ. അപ്പൊ ദുന്ദുകാര്യം 24 മണിക്കൂറും ഓരോ ദിവസവും ആരും മാത്രം ശ്രദ്ധിച്ചിരുന്നു? ഭഗവാനിലും ഭഗവാന്റെ കഥകളിലും മാത്രം ശ്രദ്ധിച്ചിരുന്നത് കൊണ്ട്, പൂർണ്ണമായിട്ടും മനസ്സ് അതിൽ മാത്രമായിരുന്നത് കൊണ്ടാണ് ദുന്ദുകാരിയെ സ്വീകരിക്കാനായിട്ട് വിഷ്ണു പാർഷദരെത്തിയത് വിമാനവുമായിട്ട്. അപ്പൊ ഒരു പ്രേതത്തിന്റെ മോചനം കിട്ടിയ അവസ്ഥയാണ് ഈ കാണിക്കുക. എത്ര ഭാഗ്യശാലിയായി മാറി എന്നുള്ളതാണ് അവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതെല്ലാം ഉദാഹരണം, നമുക്ക് ഇതൊക്കെ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഉദാഹരണം ആയിട്ട് നമുക്ക് ഇതൊക്കെ കാണിച്ചു തരുന്നത്.
അപ്പൊ ഇവിടെ നമുക്ക് 10 കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇത് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അടുത്ത 9 മുതൽ 13 വരെയുള്ള ശ്ലോകങ്ങളുടെ കാര്യമാണ് ഇതിൽ വരുന്നത്. ധ്യാനത്തിലൂടെ കൃഷ്ണസ്മരണ പരിശീലിപ്പിക്കാം, അല്ലെങ്കിൽ യോഗ മിശ്ര ഭക്തി നമ്മൾ രണ്ടാമത് പറഞ്ഞില്ലേ, മൂന്നാമത് 9 മുതൽ 13 വരെയുള്ള ശ്ലോകങ്ങളില്. അപ്പൊ ധ്യാനത്തിലൂടെ എന്ന് വെച്ചാൽ യോഗ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൃഷ്ണന്റെ സ്മരണ പരിശീലിക്കാനും, അല്ലെങ്കിൽ യോഗയും പിന്നെ ഭക്തിയും കൂടെ രണ്ടും കൂടെ മിശ്രിതമായിട്ട് മിക്സഡ് ആയിട്ടും നമുക്ക് ഭഗവാന്റെ സ്മരണ ഉണ്ടാക്കിയിട്ട് ഭഗവത് സന്നിധിയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ആർക്കെങ്കിലും വായിക്കാൻ പറ്റുമോ ഇത്? ഹരേ കൃഷ്ണ. പറ്റും മാതാജി. വായിക്കൂ, ഒരാൾ വായിച്ചോളാം. ഇത് വായിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യം. നിഷ്ക്രിയത്വത്തെ നിരാകരിക്കുന്നു. മൂന്നാമത്തെ, പ്രായോഗിക ജീവിതത്തിൽ കൃഷ്ണനെ കുറിച്ച് എങ്ങനെ ചിന്തിക്കാം. കൃഷ്ണനെ സ്മരിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം ഹരേ കൃഷ്ണ മന്ത്രം എന്ന ജപം. പുരുഷന്റെ പ്രാധാന്യം. കൃഷ്ണനെ സ്മരിക്കാൻ നിർദ്ദിഷ്ട കർമ്മം ഉപേക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഇത് നിരാകരിക്കുന്നു. പിന്നെ ഹരേ കൃഷ്ണ ജപത്താൽ തന്റെ ആരാധനാമൂർത്തിയായ ഭഗവാനെ ഏത് രൂപത്തിൽ നിരന്തരം സ്മരിക്കാം. ഈ പതിവ് അയാളെ ശുദ്ധീകരിക്കുന്നു. അവസാനം ദൈവ സാമ്രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടും. കൃഷ്ണസ്മരണ പുനരുജ്ജീവിപ്പിക്കപ്പെടും. കാതും നാവും മനസ്സും പ്രവർത്തന നിരതമാകുന്നു. ഭഗവത് പ്രാപ്തിക്ക് സഹായമാവുകയും ചെയ്യും. സാമ്യം പുഴു മുതൽ ചിത്രശലഭം വരെ. ഭഗവാനാണ് യഥാർത്ഥ ആസ്വാദകൻ. ഭഗവാനെ ഒരു വ്യക്തിയായി സ്ഥിരീകരിക്കുന്നു. 8.3 ഭഗവാന്റെ രൂപത്തെ കുറിച്ച് ധ്യാനിക്കാൻ ശുപാർശ ചെയ്യുന്നു. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ ചെവി, നാവ്, മനസ്സ്, ഈ ഇന്ദ്രിയങ്ങളാണ് കൂടുതലായിട്ട് നമുക്കിവിടെ ഉപയോഗിക്കേണ്ടി വരുന്നത്. ചെവി എന്തിനാണ്? ശ്രവണം അല്ലെ. നാവ് എന്തിനാണ്? കീർത്തിക്കാനായിട്ട്. ശ്രവണം, കീർത്തനം. പിന്നെ എന്താ? മനസ്സാണ് നമ്മളെ ആഗ്രഹങ്ങളെയൊക്കെ കാരണക്കാരൻ മനസ്സാണ് അല്ലെ. അപ്പൊ ഇന്ദ്രിയം നിയന്ത്രിക്കണമെങ്കിൽ ആര് വിചാരിക്കണം? മനസ്സ് വിചാരിച്ചാലേ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഭഗവാനെ കുറിച്ചുള്ള ശ്രവണം ഉണ്ടാകും. അതേപോലെ തന്നെ നമ്മൾ ഭഗവാനെ കൂടുതലായിട്ട് പ്രകീർത്തിക്കാനും നാവ് കൊണ്ട് പ്രകീർത്തിക്കാനും നമുക്ക് സാധിക്കും. അപ്പൊ 3 അവയവങ്ങളാണ് നമുക്ക് കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്. ഏതൊക്കെയാണ്? നാവ്, കാതാദ്യം അല്ലെ. കാത്, നാവ്, ശ്രവണം, കീർത്തനം. പിന്നെ മനസ്സ്, ആഗ്രഹങ്ങള്, ഇന്ദ്രിയങ്ങള് നിയന്ത്രിക്കുന്നതിന് വേണ്ടി. അപ്പൊ ഇവിടെ ധ്യാനം എന്ന് പറയുമ്പോൾ യോഗ ആണ് അല്ലെ. അഷ്ടാംഗ യോഗ ആണ് പ്രധാനമായിട്ടും വരുന്നത്. ആ യോഗയില് 8 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. അപ്പൊ ഈ 8 ഘട്ടങ്ങൾ ഓരോ ഘട്ടങ്ങളായിട്ട് ഉയർന്നു പോകുന്ന പ്രോഗ്രസീവ് ആയിട്ടുള്ള ഘട്ടങ്ങളാണ്. അപ്പൊ യമം, നിയമം കഴിയുമ്പോഴാണ് ഇത് വരുന്ന ആസനം, ശരിയായിട്ടുള്ള ആസനം. അത് കഴിഞ്ഞിട്ടാണ് പ്രത്യാഹാരം വരുന്നത് അല്ലെ. അപ്പൊ നമ്മൾ പ്രത്യാഹാരത്തിലാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന അവസ്ഥയാണ് പ്രത്യാഹാരം. അത് കഴിഞ്ഞിട്ട് ഏതാ വരുന്നത്? യമം, നിയമം, ആസനം. പിന്നെ ഇതുണ്ട് അല്ലെ, പ്രാണായാമം. പ്രാണായാമം കഴിഞ്ഞിട്ടാണ് പ്രത്യാഹാരം വരുന്നത് അല്ലെ. അപ്പൊ ആദ്യത്തെ 4 ഘട്ടങ്ങള് ബേസിക് ആയിട്ടുള്ള 4 ഘട്ടങ്ങളാണ് അല്ലെ. അത് കഴിയുമ്പോഴാണ് ശരിയായിട്ടുള്ള ഇരിപ്പ് വേണം അല്ലെ, ആസനം വേണം. ശ്വാസോച്ഛ്വാസം നിയന്ത്രിച്ചാലാണ് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നത് അല്ലെ. അത് കഴിയുമ്പോഴാണ് ശരിയായിട്ടുള്ള ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നത് പ്രത്യാഹാരത്തിലാണ്. പിന്നെ നമ്മൾ ധാരണ തലത്തിലെത്തും. അപ്പൊ നമ്മൾ ഇന്റേണൽ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഔട്ട്സൈഡ് മുഴുവൻ വിട്ടു. എക്സ്റ്റേണൽ ആയിട്ടുള്ള പുറത്തുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. നമ്മൾ ആന്തരികമായിട്ടാണ് നമ്മുടെ പ്രവർത്തനം അടുത്ത് വരുന്നത്. പിന്നെ ധ്യാനാവസ്ഥ എന്ന് പറയുമ്പോൾ മെഡിറ്റേഷൻ. ഈ മെഡിറ്റേഷൻ അവസ്ഥയിലെത്തുമ്പോ ഇതുവരെ ശരിക്കും യോഗയായിരുന്നു, അഷ്ടാംഗ യോഗയുടെ ആ ഘട്ടം. ധ്യാനാവസ്ഥയിലെത്തുമ്പോ നമ്മൾ മനസ്സിൽ ആരെ കൊണ്ടുവരണം? ഭഗവാനെ കൊണ്ടുവരണം. അപ്പൊ നമ്മൾ പിന്നെ ഭഗവാന് ധ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് എവിടെ എത്താം? സമാധിസ്ഥനാകുമ്പോ ഇവിടെ നമ്മൾ സഹസ്രാരം അല്ലെ, സഹസ്രാരത്തിലൂടെ നമ്മുടെ പ്രാണൻ പുറത്തു പോയി
നമ്മൾ ഭഗവാനെ ധ്യാനിക്കുകയാണെങ്കിൽ ഭഗവത് ധാമത്തിൽ പോകും. അല്ലെങ്കിൽ ധ്യാനാവസ്ഥയിൽ നമ്മൾ ഏതാണ് അവ്യക്തിഗത രൂപത്തിലാണ് നമ്മൾ ധ്യാനിച്ചതെങ്കിൽ അതെവിടെ പോകും? ബ്രഹ്മനിൽ എത്തിച്ചേരും, ബ്രഹ്മജ്യോതിസിൽ എത്തിച്ചേരും. അപ്പൊ അതാണ് യോഗയിൽ സാധാരണ എവിടെ പോകും? പരമാത്മാ രൂപം എന്ന് പറഞ്ഞല്ലേ. അപ്പൊ പരമാത്മാ രൂപത്തിൽ എത്തിച്ചേരും. അപ്പൊ പരമാത്മാ രൂപത്തിൽ എത്തിച്ചേരാതെ ഭഗവാനിൽ എത്തിച്ചേരണമെങ്കിൽ ധ്യാനാവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ മനസ്സിൽ കൊണ്ടുവരണം. മനസ്സിലായല്ലോ? അപ്പൊ അല്ലെങ്കിൽ നമ്മൾ പരമാത്മാവില് ലയിക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ പരമാത്മാവാണല്ലോ നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത് അല്ലെ. അപ്പം അത് മാറി നമ്മൾ ഭഗവാന്റെ രൂപത്തെ നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് അവിടെ യോഗ മിശ്ര ഭക്തി എന്ന് പറഞ്ഞത്. അപ്പൊ അവസാന ഘട്ടത്തിൽ നമ്മൾ ആരെ കൊണ്ടുവന്നു? ഭക്തി യോഗ കൊണ്ടുവന്നു അല്ലെ. ആദ്യ യോഗയായിരുന്നു, അഷ്ടാംഗ യോഗയായിരുന്നു. ലാസ്റ്റ് ഘട്ടം വന്നപ്പോ നമ്മൾ ഏതിലൂടെ ഷിഫ്റ്റ് ചെയ്തു? ഏതിലേക്ക് ഷിഫ്റ്റ് ചെയ്തു? ഭക്തി യോഗയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു അല്ലെ. അപ്പൊ അതാണ് യോഗ മിശ്ര ഭക്തി. അപ്പം ധ്യാനത്തിലൂടെ എന്താണ് നമ്മൾ ഏതവസ്ഥയിലോട്ട് എത്തുന്നു? അതീന്ദ്രിയ അവസ്ഥയിൽ എത്തിയിട്ട് നമ്മൾ അവിടെ ഭഗവാനെ പ്രതിഷ്ഠിക്കുന്നു. അങ്ങനെ വരുമ്പോ കൃഷ്ണസ്മരണയോടുകൂടി ശരീരം ഉപേക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എങ്ങനെ കൃഷ്ണനെ ഓർക്കാം എന്നുള്ള 10 വഴികൾ പറയുന്നുണ്ട്. കവിംപുരാണം, അത് ഏത് ശ്ലോകാണ്? കവിംപുരാണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് അഭ്യാസയോഗ അല്ലെ. 8ാമത്തെ അഭ്യാസയോഗ യുക്തേന എന്ന് നമ്മൾ പറയുന്നുണ്ട്. 9ാമത്തെ ശ്ലോകത്തിലാണ് കവിംപുരാണം. അത് ഓരോ വാക്കും പ്രധാനമാണ്. കവിംപുരാണം അനുശാസിതാരം അണുഅണീയാംസം അനുസ്മരെ സർവസ്യ ദാതാരം അചിന്ത്യരൂപം ആദിത്യവർണം തമസം പരസ്താത് പ്രയാണകാലേ മനസാചലേന ഭക്ത്യായുക്തോ യോഗബലേന ചൈവ ഭൃഗോർമധ്യേ പ്രാണം ആദേശ്യ സമ്യക് സദം പരം പുരുഷം ഉപൈതി ദിവ്യം യദക്ഷര വേദവിദോ വദന്തി വിശന്തിയോ വീതരാഗാഃ യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. അപ്പൊ ഇവിടെ ഏതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്? ഹരേ കൃഷ്ണ. 9 മുതൽ 13 വരെയുള്ളത് ഭഗവത് സ്മരണം, ധ്യാനമാർഗത്തിലൂടെയുള്ള സ്മരണ പരിശീലനം. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. കൃഷ്ണനെയും അവന്റെ ഗുണങ്ങളെയും ധ്യാനിക്കുന്നതിലൂടെ എന്ത് ചെയ്യുന്നു? ഭക്തിയോഗത്തിൽ എത്തിച്ചേരും. ഭക്തിയോഗത്തില് എത്തിച്ചേരാനായിട്ട് മിശ്രഭക്തി അല്ലെ. യോഗ മിശ്രഭക്തിയിലൂടെ ഒരാൾക്ക് ശരീരം ഉപേക്ഷിക്കുമ്പോൾ പരമപുരുഷന്. അപ്പൊ ഇവിടെ യോഗി എന്ത് ചെയ്യണം? ഭക്തിയിലോട്ട് കടക്കണം അല്ലെ. അവസാന ഘട്ടത്തില് ഭക്തിയിലോട്ട് കടന്നാലേ എന്ത് സാധിക്കൂ? ആത്മീയ ഗ്രഹങ്ങളിൽ എത്തിച്ചേരാം. അല്ലെങ്കിൽ വൈകുണ്ഠത്തിലോ പോലോ ആത്മീയ ഗ്രഹങ്ങൾ എന്ന് പറയുന്ന അതാണ്. അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കൂ. അപ്പൊ ഇവിടെ പറയുന്നു സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുത്. ഇതിന്റെ ട്രാൻസ്ലേഷൻ ആണ്. പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കുന്നത്. അപ്പൊ എങ്ങനെ ഭഗവാനെ ധ്യാനിക്കണം എന്നത് പറഞ്ഞു തരാണ്. 10 കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. കവിം എന്ന് വെച്ചാൽ ഭൂതം, വർത്തമാനം, ഭാവി എല്ലാം അറിയുന്ന ആൾ. എല്ലാം അറിയുന്ന ആളിനാണ് കവി എന്ന് പറയുന്നത്. കവി എന്ന് വെച്ചാൽ എല്ലാം അറിയുന്ന ആൾ എന്നാണ്. അപ്പൊ എന്താണ്? ആൾ നോയിങ് അല്ലെങ്കിൽ ഓമിനീഷ്യന്റ് എന്ന് നമ്മൾ പറയും. അപ്പൊ ഭൂതം, വർത്തമാനം, ഭാവി എല്ലാം അറിയുന്നു. പുരാണം എന്ന് വെച്ചാല് ആദ്യമേ ഉള്ള ആളാണ് ആദിപുരുഷൻ അല്ലെ. ആദ്യമേ ഉള്ള ആൾ സൃഷ്ടികർത്താവല്ലേ. അപ്പൊ ആദ്യമേ ഉള്ള ആളാണ്. അനുശാസിതാരാം, എല്ലാത്തിന്റെയും അനുശാസനം എന്ന് വെച്ചാൽ നിയമം എന്നാണ്. അപ്പൊ എല്ലാ നിയമത്തിന്റെയും ഉത്തരവാദി എന്ന് വെച്ചാൽ എന്താണ്? നിയന്ത്രകൻ അല്ലെ. എല്ലാം നിയന്ത്രിക്കുന്നയാള്. അണുഅണീയാംസം, ചെറുതിനേക്കാൾ ചെറുത് ഭഗവാൻ. നമുക്ക് ഹനുമാന്റെ ഓർത്ത അറിയാം അല്ലെ. ഹനുമാൻജി ലങ്കയിലോട്ട് പോയപ്പം സമുദ്രം കടന്ന പോലെ അതാണ് രാക്ഷസി ഭക്ഷിക്കാൻ നോക്കിയല്ലേ. അപ്പൊ എന്താണ്? വലുതാകുന്നു, ചെറുതാകുന്നു. അവസാനം ഏറ്റവും ചെറുതായിട്ട് എന്ത് ചെയ്തു? വായി കൂടെ കയറി പുറത്തു വന്നു അല്ലെ. അതാണ്, അത് ഒരു സിദ്ധിയാണ് അല്ലെ. അപ്പൊ ഏറ്റവും ചെറുതാകാനായിട്ട് സാധിക്കും. സർവധാരം, സകലതിന്റെയും പരിപാലകൻ, ആധാരം അല്ലെ.
അപ്പൊ എല്ലാത്തിന്റെയും പരിപാലകൻ, അചിന്ത്യൻ, ചിന്തയ്ക്കും അതീതനാണ്. പിന്നെ ഭൗതിക അതീതനാണ്. ഭൗതികത അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി സ്വാധീനിക്കുന്നില്ല അല്ലെ, ഗുണാതീതനാണ് അല്ലെ. പിന്നെ ഏതാണ് രൂപം എന്ന് വെച്ചാൽ വ്യക്തിഗത സുന്ദര രൂപമുള്ള ആളാണ്. അതാണ് ഭഗവാന്റെ ഈ സുന്ദര രൂപം. 3 ഒടിവോട് കൂടിയ രൂപമാണ് ഭഗവാന്റേത് അല്ലെ. 3 ഒടിവുണ്ട് ഭഗവാന്. ഒരിക്കലും സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കില്ല ഭഗവാൻ. അപ്പൊ അതാണ് ഇവിടെ സുന്ദര രൂപം, വ്യക്തിഗത രൂപമുണ്ട് എന്നുള്ളതാണ്. ആദിത്യവർണ്ണം, സൂര്യനെ പോലെ തേജസ്സുള്ള ഉള്ള ആളാണ് ആദിത്യവർണ്ണം. തമസ പരസ്താത്, ഭൗതികത അല്ലെങ്കിൽ അജ്ഞതയ്ക്ക് അതീതനായ ദിവ്യൻ എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അജ്ഞതയ്ക്കും അതീതനായിട്ടുള്ള ദിവ്യനായുള്ള, തമസെന്ന് വെച്ചാൽ എന്താണ് പറയുന്നത്, ഇരുട്ടെന്ന് വെച്ചാൽ അജ്ഞതയാണ് അല്ലെ. അതാണ് അവിടെ പറയുന്നത്. അപ്പൊ 10 ഗുണങ്ങൾ ഉണ്ട് അവിടെ കാണിച്ചിരിക്കുന്ന ചാർട്ടില്. 10 ഗുണങ്ങളാണ്. വേണമെങ്കിൽ ഇത് പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളാം. എടുക്കാൻ പറ്റുന്നില്ല മാതാജി. മാതാജി സത്യവതി മാതാജി എടുക്കണേ സ്ക്രീൻഷോട്ട്, എനിക്ക് പറ്റുന്നില്ല എടുക്കാൻ. എടുക്കണ്ട്. അപ്പൊ എടുക്കേണ്ടതൊക്കെ അപ്പൊ എടുത്തോളൂ. ഈ 10 കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മള് അതിന്റെ വിശദീകരണം, ഈ പറഞ്ഞതെല്ലാം വിശദീകരണം ഇതിലുണ്ട്. അടുത്ത് പറയുന്ന ഹരേ കൃഷ്ണ. സമയം എത്രയായി? 3:57. സമയം 3:57. ഇതിപ്പോ എല്ലാ ദേവന്മാരും ഇതാ ഭഗവാന്, ബ്രഹ്മാവ്, ശിവൻ, എല്ലാവരും അല്ലെ, ഇന്ദ്രൻ, വരുണൻ, എല്ലാവരും ആരാധിക്കുന്നു, ഭഗവാനെ ആരാധിക്കുന്നു. ഭഗവാൻ ഇവിടെ പലപ്പോഴും പല രീതിയിലാണ് പ്രത്യക്ഷമാകുന്നത്. 4 കൈയുള്ള നാരായണനായും 2 ഭുജങ്ങളുള്ള ശ്രീകൃഷ്ണനായും പിന്നെ പിന്നെ ഏതാണ് കൈകളുള്ളതായിട്ട് പ്രത്യക്ഷമാകാറുണ്ട്. 8 കൈകളുള്ളതായിട്ട് ആകാറുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ പല പല കൈയുടെ അളവ് കൂടുന്നുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ ആരാധകരാണ്. ഇതെല്ലാം ദേവന്മാരാണ് അല്ലെ. ദേവന്മാരും ദേവിമാരും, പാർവതി ദേവിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, സരസ്വതി ദേവി, അവരെല്ലാം ഭഗവാന്റെ ആരാധകരാണെന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ വായിച്ച പ്രയാണകാലേ മനസ്സാ പൈസായിരുന്നു അല്ലെ. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന എന്താണ്, ഇത് ഏതാണ്, പിന്നെ ചക്രങ്ങളുടെ കാര്യം വരുന്നുണ്ട്. ഏതൊക്കെ ഷഡ്ചക്രങ്ങൾ? യോഗ പഠിച്ചവരാരാണ്? പറഞ്ഞോളൂ. ഷഡ്ചക്രങ്ങള് മൂലാധാരം, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, പിന്നെ ഏതാണ് വരുന്നത്, അനാഹതം, പിന്നെ വിശുദ്ധി, അജിന. അതാണ് ഷഡ്ചക്രം, 6 ചക്രങ്ങൾ അല്ലെ. മൂലാധാരം എന്ന് പറയുന്നത് സുഷുമ്ന കാണ്ഡത്തിന്റെ അറ്റത്ത് വരുന്നതാണ് മൂലാധാരം എന്ന് പറയുന്നത്. അതിന്റെ കളർ പറയുന്ന റെഡ് എന്നാണ്. അടുത്ത സ്വാധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ ഇടുപ്പിൽ വരുന്നതാണ്. അതിന്റെ നിറം പറയുന്നത് ഓറഞ്ച് കളറാണ്. മണിപൂരകം ഏതാണ്, ചെസ്റ്റ് വരുന്നതാണ്, അബ്ഡമനിൽ വരുന്നതാണ്. നാഭി അല്ലെ, നാഭിയുടെ അവിടെ, അതിന് യെല്ലോ കളറാണ്. പിന്നെ അനാഹതം എന്ന് പറഞ്ഞ ചെസ്റ്റിന് നടുക്കായിട്ട് വരുന്നു, മറ്റു ചെസ്റ്റിന് താഴെ നാഭിയിൽ അല്ലെ, അബ്ഡമൻ. ഇവിടെ അനാഹതം എന്ന് പറയുന്നത് ചെസ്റ്റിൽ വരുന്നതാണ്, നടുക്ക് വരുന്നതാണ്, അത് ഗ്രീൻ കളറാണ്. പിന്നെ വരുന്ന വിശുദ്ധി എന്ന് പറയുന്ന കഴുത്തിൽ വരുന്നതാണ്. അതിന് ഏതാണ് ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്, പെയിൽ ബ്ലൂ കളർ എന്നാ പറയുന്നത്, മങ്ങിയ ബ്ലൂ കളറാണ്. കൺപുരിയങ്ങൾക്ക് മധ്യത്ത് വരുന്നതാണ് അജിന എന്ന് പറയുന്നത്. അതിന്റെ കളർ എന്താണ്? അതിന്റെ പേര് അജിന, AJN, അജിന. അതിന്റെ കളർ ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. കൺപുരിയങ്ങൾക്ക് ഇടയ്ക്ക് വരുന്നതാണ് അജിന. അവിടെയാണ് ദൃഷ്ടി കേന്ദ്രീകരിക്കേണ്ടത് അല്ലെ. ദൃഷ്ടി കേന്ദ്രീകരിക്കേണ്ട 2 തരത്തിൽ ചെയ്യും. ഒന്നില് ഈ ഇതാണ് നമ്മുടെ ഈ മൂക്കിന്റെ അറ്റത്തായിരിക്കും, അല്ലെങ്കിൽ എവിടാണ് ഈ പുരികത്തിന് മധ്യ. അതാണ് ഏറ്റവും പാടല്ലേ, നമ്മൾ മുകളിലോട്ട് നോക്കിയിരിക്കണം അല്ലെ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഇതാണ് താഴെ കാണിച്ചിരിക്കുന്ന പുരികത്തിന്റെ മധ്യത്തുള്ളത്. അവിടെ ദൃഷ്ടി ഊന്നി, അതാണ് 6ാമത്തെ ചക്രം. അപ്പൊ നമ്മൾ സുഷുമ്ന കാണ്ഡത്തിൽ നിന്ന് ഓരോ ചക്രങ്ങൾ കടന്ന് എവിടെ എത്തുന്നു? ഇതാണ് ഭുവർ മധ്യേ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ അടുത്ത് അവിടെ നമ്മൾ
ഭൂമധ്യ എന്താ ഇത് കിടക്കുന്നത്? ഹരേ കൃഷ്ണ. എന്താണെങ്കിലും നെറ്റിക്ക് അല്ലെ ഈ പുരികങ്ങളുടെ മധ്യത്തില് അവിടെ എത്തുമ്പോഴാണ് നമ്മൾ ഭഗവാന് പൂർണ്ണമായിട്ടും ഭഗവാനത മനസ്സിൽ ധ്യാനിക്കുന്നതാണ് ഈ കാണുന്ന ഭഗവാന്റെ രൂപം കൊടുത്തിരിക്കുന്നത്. അപ്പോഴാണ് തലയുടെ മധ്യത്ത് സഹസ്രാരം എന്ന് പറയുന്ന 1000 താമരകൾ. അപ്പൊ അവിടെ കൂടെയാണ് പ്രാണൻ പുറത്തു പോകുന്നത്. ചിലർക്ക് പറയത്തില്ലേ നെറ്റി പൊട്ടി പോയി എന്നൊക്കെ, വലിയ യോഗികളെ കുറിച്ചൊക്കെ പറയത്തില്ലേ. നെറ്റിയല്ല, ഉച്ചി പൊട്ടിയിട്ട് അല്ലെ, ഉച്ചി പൊട്ടിയിട്ട് പോയെന്ന് പറയും. അപ്പൊ അതാണ്. അപ്പൊ അവിടെ കൂടെ പ്രാണം പോകുന്നു. അപ്പൊ അവർ ശരിയായിട്ടുള്ള ഒരു യോഗിയായിരുന്നു എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കാം. അവരെയൊക്കെയാണ് സമാധിയൊക്കെ ഇരുത്തുന്നത്. ഹരേ കൃഷ്ണ. ഇതാണ്ട പിന്നെ അവരപ്പോ എന്താ പിന്നെ യോഗ മിശ്ര ഭക്തിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. അവസാനം എന്താണ്? ഭഗവാന്റെ സ്മരണ വരുമ്പോ അവരെവിടെ എത്തുന്നു? ഗോലോക വൃന്ദാവനം. രാധയും ശ്രീകൃഷ്ണനും രാധാ ഗോവിന്ദനുള്ള പടമാണെങ്കിൽ അതേതാണ്? ഗോലോകമാണ്. അപ്പൊ അവിടെ എത്തിപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ചക്രത്തിന്റെ പടമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സദല്ല, ഷഡാണ്, ഷായാണ്. ഷ ഡ എന്ന് പറയുമ്പോ ഷാ മറിച്ചിട്ട ഡായാണ്. ഷഡ് ചക്രയോഗം. അപ്പൊ അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. 6 ചക്രങ്ങൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഏതാണ്? ഓം ജപിക്കുക. അപ്പൊ പ്രത്യേകിച്ച് ഇതെന്താ, ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ചതും പിന്നെ മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിക്കുന്നതും, മരണസമയത്ത് ഭഗവത് ചിന്തയിൽ മനസ്സുറപ്പിക്കുക. അങ്ങനെ വരുമ്പോ ഈ നമ്മൾ സ്ഥിരം കാണുന്ന യോഗിയുടെ ചിത്രമാണ് അല്ലെ. ജീവനാത്മാവ് പുറത്തോട്ട് പോകുന്നു ഉച്ചിയിൽ കൂടെ അല്ലെ, തലയുടെ മധ്യഭാഗത്തു കൂടെ. അപ്പൊ യോഗ മിശ്ര ഭക്തിയെ വിവരിക്കുന്നു. ഈ പരിശീലനങ്ങളെല്ലാം യോഗികളെ കൃഷ്ണനെ സ്മരിക്കാൻ സഹായിക്കുന്നു. അവയിൽ തന്നെ അവസാനമല്ല. എന്ന് വെച്ചാൽ എന്താണ്? അവർക്ക് എന്താണ് പരിശീലനം? അവസാനം ഭഗവാനിൽ എത്താനായിട്ട് സഹായിക്കും അല്ലെ. അങ്ങനെ പരിശീലനം കൊണ്ട് ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. കൃഷ്ണ. ഇത് ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഭഗവാനെ സ്മരിക്കാനായിട്ട്. ഇപ്പൊ അവ്യക്തഗതവാദികളാണെങ്കിൽ ഭഗവാന് രൂപമില്ലെന്ന് വിശ്വസിക്കുന്നവര് എവിടെ എത്തുള്ളൂ? ബ്രഹ്മജ്യോതിയിലേ എത്തുള്ളൂ അല്ലെ. അല്ലാത്തവർക്കെല്ലാം എവിടെ എത്താനായിട്ട് സാധിക്കും? ഭഗവാന്റെ വിവിധ ലോകങ്ങളിൽ അല്ലെ. വിവിധ ലോകങ്ങളിൽ ഓരോരുത്തർ ഏത് ഭാവത്തിലാണ്. ഇപ്പൊ ഭീഷ്മർ ഇതാണ് പാർത്ഥസാരഥി രൂപത്തിലായതുകൊണ്ട് പാർത്ഥസാരഥി വൈകുണ്ഠത്തിലെത്തി അല്ലെ. വൈകുണ്ഠ ലോകങ്ങൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിനുണ്ട്. നമ്മുടെ ഭൗതിക ലോകം അതാണ് ബ്രഹ്മാണ്ടത്തിന്റെ 4/1 ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ 3 ഭാഗം ആധ്യാത്മിക ലോകമാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അവിടെ സ്ഥലം ഉണ്ട്. ആവശ്യത്തിന് അധികം സ്ഥലമുണ്ട് നമുക്ക് എത്താനായിട്ട്. നമ്മൾ പരിശ്രമിക്കുക മാത്രമേ വേണ്ടൂ. സ്ഥലമില്ലാന്ന് വിഷമിക്കണ്ട. കാരണം എന്താ? ജലവും കരയും എല്ലാം കൂടെ അല്ലെ, ആളുകളും ഒക്കെ ആയിട്ടേ വരുന്നുള്ളൂ. ബ്രഹ്മാണ്ടത്തിന്റെ 4/1 ഭാഗമേ വരുന്നുള്ളൂ. 3/4 ഭാഗം നമുക്കായിട്ട് ഒഴിച്ചിട്ടിരിക്കുന്നുണ്ട് അല്ലെ, ആധ്യാത്മിക ലോകങ്ങൾ. അപ്പൊ നമുക്ക് ഭഗവാന്റെ സ്മരണ ഉണ്ടായാല് നമ്മൾ അതിന് ശ്രമിക്കുക അല്ലെ. എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കാനും ഭഗവാനെ സ്മരിക്കാനും എന്ത് പ്രവർത്തികൾ ചെയ്യുമ്പോഴും സ്മരിക്കുക. ആരാണ് കാണിച്ചിരിക്കുന്നത്? പഞ്ചതത്വം അല്ലെ. പഞ്ചതത്വമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ബ്രഹ്മജ്യോതിയിൽ നിന്ന് എന്തോട്ട് പോകാം? ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഏതും കൂടെ വേണം? യോഗ മിശ്ര ഭക്തിയാണെങ്കിൽ ഇതാണ് ഇവിടെ നിന്ന് നമുക്ക് ക്രമേണ ഇവിടോട്ട് വരാണ്. ഈ ഓം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാം? AUM എന്നാണ് ഇംഗ്ലീഷിൽ എഴുതുന്നത്. ഒരു AUM അത് ഇതാണ് നമ്മള് ഇതാണ് സൃഷ്ടിയും സ്ഥിതി സംഹാരമാണ് പറയുന്നത്. നമ്മൾ ഓം എന്ന് ഉച്ചരിക്കുമ്പോൾ നമ്മുടെ നാഭിയുടെ ഭാഗത്ത് നിന്ന് ശബ്ദം ഇങ്ങനെ അവിടെ നിന്ന് തുടങ്ങി അവിടെ നമ്മൾ കുറച്ചു നേരം പിടിച്ചു നിർത്തി അടുത്ത് നമ്മൾ ചെസ്റ്റിൽ കുറെ നേരം പിടിച്ച് ഇവിടുന്ന് സൃഷ്ടി നടക്കുന്നു. പിന്നെ ചെസ്റ്റിലോട്ട് വരുമ്പോൾ അതെന്ത് ചെയ്യുന്നു? നിലനിൽക്കുന്നു അല്ലെ. സംരക്ഷണമാണ്, നിലനിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഗ്രാജുവൽ ആയിട്ട് എല്ലാം സാവധാനമാണ്. നമ്മൾ ഇതാണ് എന്തില് പറയുന്നത്? 3ാമത്തെ ഘട്ടം എന്താണ്? പ്രാണായാമം. 4ാമത്തെ പ്രാണായാമം അല്ലെ. പ്രാണായാമത്തില് എങ്ങനെ നമ്മൾ ശ്വസിക്കണമെന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ യോഗയില്. അപ്പൊ ഇത് പതുക്കെയാണ് നമ്മൾ സ്ലോ ആയിട്ടാണ് വിടുന്നത്. അപ്പൊ അവിടെ നമ്മൾ പുറത്തോട്ട് വിടുമ്പോഴാണ് ഏത് വരുന്നത്?
ഡിസ്ട്രക്ഷൻ വരുന്നത് അല്ലേ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ അത് ഓം എന്നുള്ള ഉച്ചരിക്കേണ്ടതെന്നാണ്. അപ്പൊ നമ്മൾ നോക്കിയാൽ നമുക്ക് നോക്കാം. ആരെങ്കിലും ഓം പറഞ്ഞു നോക്കും. ഹരേ കൃഷ്ണ. സൗണ്ടില്ലല്ലോ പറയാൻ. പ്രസന്ന മാതാജി പറ മാതാജി. സൗണ്ടില്ല. വേറെ ആരോ പറയുന്നേ. പറഞ്ഞോളൂ. ഓ അതവിടെ പറയുമ്പോ ഞാൻ ശ്രമിച്ചു നോക്കാം. എനിക്കിപ്പോ ശബ്ദമൊന്നും ഇല്ലാതിരിക്കുക. അപ്പൊ നമ്മൾ നിവർന്നിരുന്ന് വേണം അത് ചെയ്യാനായിട്ടല്ലേ. നട്ടല് നിവർന്നിരുന്ന് വേണം നമ്മൾ ചെയ്യാനായിട്ടെന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ വയറ് ഇങ്ങനെ വയറിന്റെ അവിടെ നിന്ന് സൃഷ്ടി വരണം അല്ലേ. അപ്പൊ നോക്കാം. ഓ അപ്പൊ നമ്മള് ഒരുപാട് സമയമെടുത്താണ് ഓം ശരിക്കും ചൊല്ലേണ്ടത് അല്ലേ. എനിക്ക് ശ്വാസം രാവിലെ പറയുന്നാലും അപ്പൊ നമ്മളിങ്ങനെ നമ്മുടെ ലങ്സിനൊരു എക്സർസൈസും കൂടെയാണ് കേട്ടോ. രാവിലെ ഇതേപോലെ നല്ല നിവർന്നിരുന്ന് നമ്മള് ചമ്രം പിണഞ്ഞ് നമ്മൾ യോഗ പോസ്റ്ററിൽ ഇരുന്ന് ചെയ്യുകയാണെങ്കിൽ ശരിക്കും നമ്മൾ അങ്ങനെ ഇരുന്നില്ലെങ്കിലും കസേരയിൽ ഇരുന്നാലും മതിയല്ലേ. ഹരേ കൃഷ്ണ. ഞാനിത് സ്റ്റോപ്പ് ചെയ്തിട്ട് വാഞ്ചകൽപ്പ രൂപ സിന്ധുഭയ വിജയ പരിധാനം